بسم الله الرحمن الرحيم إن في خلق السماوات والأرض واختلاف الليل والنهار والفلك التي تجري في البحر بما ينفع الناس والفلك التي تجري في البحر بما ينفع الناس وما أنزل الله من السماء من ماء فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون السلام عليكم ورحمة الله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أيها الإخوان أوصيكم عباد الله ونفسي بتقوى الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم അഭിമന്യരായ സഹോദരന്മാരെ സുഹൃത്തുക്കളെ സഹപ്രവർത്തകരെ അല്പം സമയം താമസിച്ചു പോയതിൽ വളരെയധികം വിഷമത്തോടുകൂടി തന്നെ ക്ഷമ ചോദിക്കുക. സന്ദർഭത്തിനും സമയബന്ധിതമായും സംസാരിച്ച് തീർക്കേണ്ടുന്നൊരു വിഷയം അല്പം സമയം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് പരമാവധി സമയമെടുത്തുകൊണ്ട് തന്നെ കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. മുസ്ലിം ലോകത്തിന് സ്വർഗം ലഭിക്കുവാൻ, മനുഷ്യകുലത്തിന് സ്വർഗം ലഭിക്കുവാൻ അല്ലാഹു വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു. അതിൻ്റെ ഒന്നാമത്തെ അധ്യാപകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവും മാതൃകയാക്കിക്കൊണ്ട് ജീവിച്ചാൽ നമുക്ക് സ്വർഗം ലഭിക്കും. ഇതാണ് ആദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അല്ലാഹു നൽകിയ സന്ദേശം. മനുഷ്യ മക്കൾക്ക് കാലാകാലങ്ങളിൽ ഗ്രന്ഥങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. അത് പ്രബോധനം ചെയ്യാൻ പ്രവാചകന്മാരയക്കും. ഇമ്മാ യഅ്തി അന്നകും മിന്നി ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അല്ലാഹുവിൽ നിന്ന് സന്മാർഗം വരും. ആ സന്മാർഗത്താര് പിൻപറ്റി ജീവിക്കുന്നുവോ അവർക്ക് ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ടതില്ല. വീണ്ടും അല്ലാഹു അവർക്ക് സ്വർഗം നൽകി അവരെ അനുഗ്രഹീതരാക്കി മാറ്റും എന്ന ഖുർആന്റെ സന്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ ഉള്ള മുൻ പ്രവാചകന്മാർ ഇതേപോലെ തന്നെ ഗ്രന്ഥങ്ങൾ അവർക്ക് ലഭിക്കുകയും
അവരുടെ പാഠ്യപദ്ധതികൾ ജീവിതക്രമമായി അംഗീകരിക്കുകയുമൊക്കെ ചെയ്തു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം വന്നപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകന് അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹമായി നൽകിയ വിശുദ്ധ ഖുർആനും അതിൻ്റെ വ്യാഖ്യാനമായിക്കൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകാപരമായ അധ്യാപനവുമാണ് യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹം അവർക്ക് സ്വർഗം ലഭിക്കുവാൻ അവരുടെ മാറോടണച്ചു പിടിക്കേണ്ട സുപ്രധാന ഘടകങ്ങൾ. ഈ കാര്യം അള്ളാഹുവിൻ്റെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലക്ഷോപലക്ഷം സഹാബ കിറാമുകളെ മുൻനിർത്തിക്കൊണ്ട് അവസാനത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്ത് റസൂലി. ഞാൻ 23 കൊല്ലക്കാലം നിങ്ങളോടൊപ്പം പ്രവാചകനായി ജീവിച്ച് നിങ്ങളെ നിങ്ങളാക്കി മാറ്റി, മനുഷ്യനാക്കി മാറ്റി, സർവോപരി സത്യവിശ്വാസിയാക്കി മാറ്റി യാത്രയാവുകയാണ്. യാത്രയാകുമ്പോൾ നിങ്ങളെ നിരാരംഭലും നിരാശ്രയിലുമാക്കി വിട്ടേച്ചു പോകുന്നില്ല. അവലംബമായി ജീവിതത്തിൽ നിങ്ങൾ ഉൾക്കൊള്ളുവാൻ രണ്ട് കാര്യം നിങ്ങളിൽ ബാക്കി വെക്കുകയാണ്. അത് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനും മറ്റൊന്ന് പ്രവാചകൻ്റെ ചര്യയുമാണ്. ഇത് നിങ്ങൾ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴിവെച്ചു പോവുകയില്ല. എന്ന് നിങ്ങൾ അതിൽ നിന്ന് മാർഗഭ്രംശം സംഭവിക്കുന്നു, അന്ന് നിങ്ങൾ ലോകത്ത് ഏറ്റവും വലിയ മാർഗഭ്രംശം സംഭവിച്ച സമൂഹമായി മാറും. അതുകൊണ്ട് തന്നെ മാമിൻ യുഖരിബുക്കും മിനൽ ജന്ന വമാമിൻ യുബീദുക്കും മിനന്നാരില്ല വഖദ് ഹദ്ദസ്തുക്കും ബിഹി. സ്വർഗത്തിലേക്ക് എത്താൻ ആവശ്യമായ സർവത്ര കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ചിട്ടുണ്ട്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെല്ലാം കാര്യം ആവശ്യമാണോ സർവത്ര കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിശദീകരിച്ചു കൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയായത്. ആ യാത്രയ്ക്ക് ശേഷം പിന്നീട് വന്ന പണ്ഡിതന്മാരായ ആളുകളും ഇതേ ആശയം സമൂഹത്തിൻ്റെ മുമ്പിൽ വെച്ചു. മഹാനായ ഷെയ്ഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റഹ്മഹുള്ള പറഞ്ഞു, ഇജിയലിൽ കിതാബ വ സുന്നത്ത അമാമക ഫൻലുറു ഫീഹിമാ ബി തദബ്ബുരിൻ വ ഇതിബാർ വലാ തഗ്തറ ബിൽ ഖാലി വൽ ഖീലി വൽ ഹദർ. മൊഹീദ്ദീൻ ഷെയ്ഖ് പറയുകയാണ്, ഇജിയലിൽ കിതാബ വ സുന്നത്ത അമാമക വിശുദ്ധ ഖുർആനും പ്രവാചകത്തിൻ്റെ ചര്യയും നീ നിന്റെ മുമ്പിൽ വെക്കുക, എന്നിട്ട് ഫൻലുറു ഫീഹിമാ ബി തദബ്ബുരിൻ വ ഇതിബാർ വളരെ ബുദ്ധി കൊടുത്ത് ചിന്ത കൊടുത്ത് അത് പഠിച്ച് വ അമൽ ബിഹിമാ രണ്ടും അനുസരിച്ച് നീ അമലുകൾ ചെയ്യണം, സ്വർഗത്തിലെത്താൻ. മൊഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വലാ തഗ്തറ ബിൽ ഖാലി വൽ ഖീലി വൽ ഹദർ, ആരെങ്കിലും പറഞ്ഞു പറയപ്പെട്ടു തുടങ്ങുന്ന പൈശാചിക പദപ്രയോഗങ്ങളിൽ നിങ്ങൾ വഞ്ചിതരാവാൻ പാടില്ല. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനം നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അടിസ്ഥാന പ്രമാണമായി സ്വീകരിക്കേണ്ടത് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയുമാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കേണ്ടുന്ന വിഷയം മാല മൗലൂദിലെ മറിമായങ്ങളാണ്. മാല മൗലൂദ് എന്നൊരു മറിമായാണ്, അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ അകത്തുള്ള സാധനം അതിലേറെ വലിയ മറിമായങ്ങളാണ്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. മാല മൗലൂദിലെ മറിമായ എന്ന് പറയുമ്പോൾ മാലിം മൗലൂദും അല്ലാൻ റസൂല് കൊണ്ടെന്നല്ല, ഖുർആനിലുമില്ല ഹദീസിലുമില്ല, യാതൊരു സംശയം ആർക്കും വേണ്ട. അത് അള്ളി റസൂലും കൊണ്ടെന്നല്ല, അള്ളി റസൂലും ഇങ്ങനെ ഒരു മാലിയും പഠിപ്പിച്ചില്ല, മൗലൂദും പഠിപ്പിച്ചില്ല. ഖുർആനിലിങ്ങനെ ഒരു മാലിയില്ല, മൗലൂദും ഇല്ല. അപ്പം അതുകൊണ്ട് വളരെ അതിൻ്റെ മറിമായങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത് ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് ശരിയാക്കിയ കാര്യങ്ങളാണ് നാം ജീവിതത്തിൽ പകർത്തേണ്ടത്. നബിയുടെ ഫീല്, കൗല്, തക്രീർ, നബിയുടെ വാക്ക്, പ്രവർത്തനം, മൗനാനുവാദം, അതുപോലെ തന്നെ കഥാ ഇഷാറാത്തുഹു, നബിയുടെ സൂചനകൾ, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കേണ്ടത്. അതാണ് മുസ്ലിമിൻ്റെ മാനദണ്ഡം. പക്ഷെ മുസ്ലിങ്ങൾ ഇന്ന് യഥാർത്ഥത്തിൽ ഖുർആനും സുന്നത്തും അങ്ങ് മാറ്റി വെച്ചിട്ട് അവരുടെ ഒരു കയ്യിൽ മദ്ഹബും മറുകയ്യിൽ മാല മൗലൂദ് കയ്യിൽ വെച്ചു. അങ്ങനെ എത്തിയുമായി നിൽക്കുന്ന സമൂഹത്തോടാണ് 1921 മുതൽ ഈ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും വരണം എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായ രൂപത്തിൽ വളരെ സ്നേഹത്തോടുകൂടി, വളരെ വാത്സല്യത്തോടുകൂടി, വളരെ മൃദുലമായ ശൈലിയിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം എന്നുള്ള നിലക്ക് ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ വിചാരിക്കുന്നത് മാല മൗലൂദിലെ മറിമായം നിങ്ങൾ സൗമ്യമായി എത്ര തന്നെ പറഞ്ഞാലും, നമ്മൾ മാല മൗലൂദ് ഇസ്ലാമിലില്ലാത്ത കാര്യമാണല്ലോ, പിന്നെ അത് നമ്മൾ മറി വളരെ സൗമ്യമായിട്ടെന്ന് മാത്രമല്ല അതിലുള്ള അപകടങ്ങൾ ഇന്നതൊക്കെയാണെന്ന് സൂചിപ്പിക്കുക മാത്രമാണല്ലോ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പം ഖുർആന്റെ നിർദ്ദേശം അതാണ്, അത്തിയുല്ലാഹ വാത്തിയു റസൂല ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് അള്ളാഹിൻ്റെ കാരുണ്യം ലഭിക്കാൻ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക. ഇതാണ് ഇസ്ലാമിൻ്റെ സന്ദേശം. അല്ലാതെ നാം ഇവിടെ കാണുന്ന, ലോകത്ത് കാണുന്ന മാല മൗലൂദുകളൊന്നും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല എന്ന് നിങ്ങളെ ഞാൻ പ്രത്യേകം ഉണർത്തിച്ചുകൊണ്ട് ഒരു കാര്യം ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ
ലോകത്ത് വന്ന ഏറ്റവും മഹിതമായ വ്യക്തിയാണ്. ലോകത്ത് ഇത്രയും മഹനീയമായ ഒരു വ്യക്തി ഇനി ലോകത്ത് വരാനില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. ലോകത്തിന് കാരുണ്യമായിട്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ജനിച്ചത് എന്നല്ല, വമാ അർസൽനാക്ക നാം നിന്നെ ദൂതനായി അയച്ചിട്ടില്ല എന്നാണ്. ചിലരൊക്കെ മനസ്സിലാക്കിയ ജനിച്ചിട്ടില്ല എന്നാണ്, ജനിച്ചതല്ല കാരുണ്യം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി വന്നു എന്നതാണ് ഏറ്റവും വലിയ കാരുണ്യം. അതുകൊണ്ടാണ് ചില ആൾക്കാർ പറയാറുണ്ട്, മുഹമ്മദ് നബിനെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ തന്നെ ലോകം തന്നെ പടക്കുകയില്ലായിരുന്നു. ഈ ഹദീസിനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകരെ അങ്ങയെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ ലോകം തന്നെ സൃഷ്ടിക്കുകയില്ലായിരുന്നു. പടച്ച ഈ പടപ്പിനെ പടച്ചില്ലെങ്കിൽ പടച്ച ഈ പടപ്പൊന്നും പടക്കുകില്ല. ലോകത്തുള്ള ഒരു പടപ്പിനെയും മുഹമ്മദ് നബിനെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ ലോകത്ത് കാണുന്ന ഒന്നിനെയും സൃഷ്ടിക്കുകയില്ലായിരുന്നു എന്ന് പറയുന്ന ഈ ഹദീസിനെ സംബന്ധിച്ച് തദ്കിറത്തുൽ മൗദുആത്ത് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, അവ്വലു മൗദുഉൻ ഫിൽ ഹദീസി, ഹദീസിന്റെ ഗ്രന്ഥത്തിൽ ഒന്നാമത്തെ ദുർബലമായ ഹദീസ് അതാണ്. അതുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൃഷ്ടിപ്പും ഈ ലോകത്തിന്റെ സൃഷ്ടിപ്പും ഈ സർവചരാചരങ്ങളുടെ സൃഷ്ടിപ്പും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, വെറുതെ പറയുകയാണ്. അതേ വസ്തുത്തിൽ മൊഹീദ്ദീൻ മാലയെ പറയുന്നത്, മൊഹീദ്ദീൻ ഷേഖിനെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ലോകം സൃഷ്ടിക്കില്ലായിരുന്നു. അപ്പൊ മുഹമ്മദ് നബിയാണോ അല്ലെന്ന് നമ്മൾ ചോദിക്കാം. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു വരുന്നത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തല്ലാഹു സൃഷ്ടിച്ച വ്യക്തികളിൽ ഉന്നതനാണ്, ഔന്നിത്യമുള്ളവനാണ്, മഹിതമായ സ്വഭാവമുള്ളവനാണ്. ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും മഹനീയമായ മാതൃക കാഴ്ച വെച്ച വ്യക്തിയാണ്. സാധാരണ എല്ലാവരും ചില കാര്യങ്ങളിൽ മാതൃക ഉണ്ടാവും, പക്ഷെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ കാര്യങ്ങളിലും സമൂലമായ കാര്യങ്ങളിലും മാതൃകയുള്ള വ്യക്തിയാണ്. അത്രയും ഉന്നതനായ വ്യക്തിയെ നമുക്ക് ലോകത്ത് കാണാൻ കഴിയില്ല. അതുമാത്രവുമല്ല അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുകയാണ്, ലോകത്ത് മാത്രമല്ല, സയ്യിദുന്നാസി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലും ഞാൻ ലോകത്തുള്ള എല്ലാവർക്കും നേതാവായിട്ടാണ് പരലോകത്തുണ്ടാകുക. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവ്വലു മൻ യൻഷഖു അൻഹുൽ ഖബർ വഅവ്വലു ശാഫിഉ വഅവ്വലു മുശഫിഉ, അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് ആദ്യമായി ഖബറിൽ നിന്ന് പരലോകത്തേക്ക് എഴുന്നേറ്റ് വരുന്നത്. വഅവ്വലു ശാഫിഉ ഒന്നാമത്തെ ശുപാർശകൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. വഅവ്വലു മുശഫിഉ ഒന്നാമത്തെ ശുപാർശ സ്വീകരിക്കുന്ന വ്യക്തിയും അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. തീർന്നില്ല, ലോകത്ത് വന്ന മുഴുവൻ പ്രവാചകന്മാർക്കും സയ്യിദുൽ മുർസലീനാണ്, മുർസലീങ്ങൾക്കെല്ലാം നേതാവാണ്, അള്ളാഹുവിൻ്റെ അഷ്റഫുൽ ഖൽക്ക് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരിക്കലും തന്നെ തൻ്റെ ജീവിതത്തിൽ ഒരു മൗലീദ് എന്ന് പറയുന്ന ഏർപ്പാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാരെ കൊണ്ട് നടത്തിച്ചിട്ടില്ല. നടത്തുന്ന ആളുകൾക്ക് പോലും ആ അഭിപ്രായമില്ല, നബി നടത്തിയിട്ടുണ്ടെന്ന അഭിപ്രായമില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് നടത്തിയിട്ടുണ്ടെന്ന അഭിപ്രായമില്ല. പിന്നെന്താണ്, അവർ തന്നെ പറയുന്നു, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300 ന് ശേഷം വന്നതാ. അങ്ങനെ മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300 ന് ശേഷം വന്നതാ. ആരാ പറയുന്നത്? തഴവ മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ. അദ്ദേഹം പറയുന്നു അത് 300 കഴിഞ്ഞതിന് ശേഷം. ഏത് നൂറ്റാണ്ട്? ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഉത്തമമായ നൂറ്റാണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന തലമുറയാണ്, പിന്നതിനോടടുത്ത തലമുറയാണ്, പിന്നതിനോടടുത്ത തലമുറയാണ്. ആ തലമുറകളിലൊന്നും ഈ മൗലിദ് കഴിക്കുന്ന സമ്പ്രദായം ഇല്ല എന്ന് തഴവ മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ തൻ്റെ അൽ മവാഹിബുൽ ജലിയ എന്ന പദ്യശകലത്തിലാണ് പറയുന്നത്. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300 ശേഷം വന്നതാ. അതെവിടെ നോക്കണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്, അത് ഹലബി ഒന്നാം ബാല്യമിൽ നോക്കേണ്ടതാ. അത് ഹലബി ഒന്നാം ബാല്യം എടുത്ത് മറിച്ചു നോക്കിയാൽ കാണാം അത് എവിടുന്നാ വന്നത്. ഇമാം സഹാബി പറഞ്ഞു, ഇമാം സഹാബി തൻ്റെ ഇയാനത്തു താലിബിയിൽ പറഞ്ഞു, ഇത് ബഅദൽ ഖുറൂനി സലാസ 300 ശേഷം ഹദസ പുതുതായി ഉണ്ടാക്കിയതാണ്.
മൗലിദ് കഴിക്കുന്ന സമ്പ്രദായം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉമ്മത്തിന് സ്വർഗ്ഗത്തിലേക്ക് എത്താനുള്ള വഴിയായിട്ട് കാണിച്ചു തന്നിട്ടില്ല. അതേ അവസരത്തിൽ മൗലിദിന് തെളിവ് പറയുമ്പോൾ പറയുന്നു, ഏത് 300 നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ ലോകത്തുണ്ടായ ഒരു സമ്പ്രദായത്തിന് ഖുർആന്റെ ആയത്തോതുമ്പോൾ സഹോദരങ്ങളെ നിങ്ങൾ ചിന്തിക്കണ്ടേ, എന്താണ് ആയത്തെന്നല്ലേ, ഇന്നല്ലാഹു വമലായികത്തുഹു യുസല്ലൂന അലന്നബീ യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇന്നല്ലാഹു വമലായികത്തുഹു, അല്ലാഹുവും അവൻ്റെ മലക്കുകളും യുസല്ലൂന അലന്നബീ, നബിൻ്റെ പേരിൽ സലാത്തും സലാമും ചൊല്ലുകയാണ്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, നിങ്ങൾ അല്ലാഹുവിൻ്റെ പേരിൽ സലാത്തും സലാമും ചൊല്ലണം കേട്ടോ. ആയത്ത് തെളിവും 300 നേട്ടുണ്ടായനെ. അപ്പോൾ വളരെ ചിന്തിച്ചാൽ മനസ്സിലായി, ആയത്തങ്ങട് കേൾക്കുമ്പോൾ 300 നേട്ടം ഉണ്ടായതിൽ ആയത്തിറങ്ങൂലാണുള്ള ഉറപ്പല്ലേ. ഹിജറ ഒന്നും 300 ശേഷം 300 കൊല്ലം കഴിഞ്ഞിട്ടേ ഉണ്ടായത് ഖുർആൻ്റെ ആയത്തേതായാലും ഉണ്ടാവില്ല എന്ന് ഉറപ്പല്ല, പക്ഷെ തെളിവോലെ ഖുർആനാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയല്ലോ ഇത് തെറ്റാണ് എന്നുള്ളത്, യാതൊരു സംശയക്കാരില്ല. അതിൻ്റെ മറിമായം മനസ്സിലായി എനിക്ക്. മൗലിദിലെ മറിമായത്തിൽ ആദ്യത്തെ മറിമായം ഇവിടെയാണ് മറിമായം നടന്നത്. എങ്ങനെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാലശേഷം 300 തലമുറ കഴിഞ്ഞതിന് ശേഷമാണ് എന്തുണ്ടാക്കുന്നത്, മൗലിദ് ഉണ്ടാക്കുന്നത്. അതിന് തെളിവോതുണ്ടോ ഖുർആൻ്റെ ആയത്തും? അങ്ങനെ അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഇനി ഈ ആയത്തിന്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിങ്ങൾ സലാം ചൊല്ലണം, സലാത്ത് ചൊല്ലണം, കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മൻ സല്ലാ അലയ്യ വാഹിദത്തൻ സല്ലല്ലാഹു അലൈഹ ബി അശ്റാസനാത്ത്, ഒരു പ്രാവശ്യം നിങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സലാത്ത് ചൊല്ലിയാൽ അല്ലാഹു 10 അനുഗ്രഹം നിങ്ങൾക്ക് നൽകും. ഒരു സലാത്ത് ചൊല്ലിയാൽ അതെങ്ങനെ? നമ്മൾ നമസ്കാരത്തിൽ കണ്ടില്ലേ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വാലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വാലാ ആലി ഇബ്രാഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർക്ക് പ്രവാചകന് സലാം ചൊല്ലിപ്പരിചയമുണ്ട്. എങ്ങനെയാണ് സലാത്ത് ചൊല്ലേണ്ടതെന്നറിയില്ല. മുഹമ്മദ് നബിയോട് അവരന്വേഷിച്ചു. അല്ലാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ഖുലു അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വാലാ ആലി മുഹമ്മദ് തുടങ്ങി ഇന്നക്ക ഹമീദും മജീദ് വരെയുള്ള പ്രാർത്ഥന. അല്ലാഹുവിൻ്റെ പ്രവാചകന്റെ പേരിൽ സലാത്ത് ചൊല്ലുകയാണ്. സലാം പറയുമ്പോൾ അസ്സലാമു അലൈക അയ്യുഹ നബീ, അതാണ് സലാം. അല്ലാണ്ട് യാ നബീ സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, അങ്ങനല്ല. ഇങ്ങനെ ഒരാൾ ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യനോട് എല്ലാം ചൊല്ലിയാലോ അങ്ങനെണ്ടാവും. യാ ഇസ്മായിൽ സലാം അലൈക്കും, അങ്ങനെ ഇസ്മായിലിന് മനസ്സിലാവും പടച്ചോനെ ഇയാൾക്ക് ഇന്നലത്തെ കോലല്ലല്ലെന്ന്. ലെവല് തെറ്റിയിരിക്കുന്നല്ലേ പറയാ അല്ലേ. ഒരാളെ കണ്ട് ഞാൻ ആജേരേ സലാം അലൈക്കും, മൊയ്ലേരേ സലാം അലൈക്കും, കുട്ടികളെ സലാം അലൈക്കും എന്നൊക്കെ പറഞ്ഞാൽ കണ്ടാവും. ഇതിനൊക്കെ സലാത്ത് എന്നാ പറയാ, ഇതിന് പാട്ടച്ചേരി എന്നാ പറയാ. അപ്പൊ ഇത് ഈ സലാത്തും ഇത് ചൊല്ലിയിട്ട് ഉടനെ തന്നെ അള്ളാഹുവിന്റെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തങ്കമൊഴി ജനങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. മൻ സല്ലാ അലയ്യ വാഹിദത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബി അശ്റാസനാത്ത്, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ ആ മനുഷ്യൻ അള്ളാഹു 10 അനുഗ്രഹങ്ങൾ നൽകും. ഈ ഹദീസ് പറഞ്ഞോടനെ തന്നെ പ്രസംഗിക്കുന്ന ആൾ പറയുന്നു, ഞാൻ നിങ്ങൾ ഇവിടുന്ന് സലാത്ത് ചൊല്ലുന്നത് കേൾക്കുന്നില്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാതെ നമ്മളാരും നിൽക്കുന്നില്ല. പക്ഷെ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട് ഒച്ചണ്ടാക്കലല്ല ഇതിൻ്റെ പരിപാടി. ഇത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കേണ്ടത് വളരെ രഹസ്യമായിട്ടാണ്. ഏത് പ്രാർത്ഥനയും റബ്ബിനോട് നിർവഹിക്കേണ്ടത് ആ പ്രാർത്ഥനയുടെ ആദരവും ബഹുമാനത്തോടും കൂടി അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ വയലു പറഞ്ഞ് കൊയങ്ങുമ്പോൾ ഇവിടുന്ന് എന്താ സലാത്ത് കേൾക്കാത്തത്? ചെല്ലാട്ട 10 സലാത്ത് സല്ലല്ലാ ഓണാക്കി ഞാനവിടെ കുതിരിക്കും. എന്തേ എനിക്ക് 10 വേണ്ടേ? ഞാൻ സലാത്ത് ചൊല്ലി നിങ്ങൾ ഓണാക്കിയിട്ട് ഞാൻ ഇവിടെ കുതിരിക്കുക. എന്നിട്ട് ഞാൻ നല്ല ദശമൂലായിട്ടും പാലുമൊക്കെ കുടിച്ച് രണ്ടാമതൊന്നും കൂടി സ്ട്രോങ് ആയി വന്നിട്ട് വീണ്ടും തുടങ്ങും. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്നും കൂടി ലിഷർ വേണമെന്ന് തോന്നിയാൽ ഉടനെ വീണ്ടും പറയും, ഇവിടെ എന്താ സലാത്ത് കേൾക്കാത്തത്, ചെല്ലാട്ട 10 സലാത്ത്, ഒരു ഉമ്പൂശ കൊടുക്കും പോലെ.
ആ ഏർപ്പാട് ആണ് അതിലൊരു മറിമായം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ടിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാത്തവൻ പിശുക്കനാണ്. അൽ ബഖീലു മൻ ദുക്കിറത്ത് ഇന്ദഹു ഫലം യുസല്ലി അലയ്യ, എൻ്റെ പേരൊരു മനുഷ്യൻ്റെ പേരിൽ പറഞ്ഞു കേട്ടിട്ട് എൻ്റെ പേരിൽ അവൻ സലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ അവൻ പിശുക്കനാണ്. യാതൊരു എതിരഭിപ്രായവുമില്ല. അതുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മുജാഹിദുകൾ പറയുന്നത്. അല്ലാണ്ട് മുഹമ്മദ് മക്കത്തെ മുഹമ്മദ് എന്നല്ല അവിടെ പറയാ, നിങ്ങൾ കേട്ടിട്ടുണ്ട് എവിടെയെങ്കിലും? ഇല്ല. ഇതാണ് നബിയുടെ പേരുള്ള സലാത്ത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമേ നമ്മളാരും എന്താക്കാറില്ല, വളരെ മോശപ്പെട്ട വ്യക്തിയാണെന്ന് പറയാറില്ല. അതുമാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇല്ലാത്തത് പറയുമ്പോൾ നമ്മളത് പറയല്ലേ കൂട്ടരെ എന്ന് പറയും. അതാ സത്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇല്ലാത്ത മതി ഉണ്ടല്ലോ. ഇത് അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലക്കൽ ജമ്മൽ ഗഫീറു. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അങ്ങയുടെ അടിമ ഇതാ താങ്കളിലേക്ക് വന്നിരിക്കുകയാണ്, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടാൻ നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടിമയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അബ്ദുക്ക എന്ന് പറഞ്ഞാൽ അറബിയിൽ വലിയ പി എച്ച് ഡി ഒന്നും എടുക്കണ്ടായിന് ആണോ? അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലക്കൽ ജമ്മൽ ഗഫീറു, മുഴുവൻ പൊറുക്കുന്ന, മുഴുവൻ പാപങ്ങളും പൊറുത്തിരുന്ന അങ്ങയുടെ ഔദാര്യത്തിന്, അങ്ങയുടെ അടിമ ഇതാ സാധുവായ അടിമ അങ്ങയിലേക്ക് വന്നിരിക്കുകയാണ്. അള്ളാഹിന്റെ അടിമ, റസൂലിന്റെ അടിമ, അത് അള്ളാഹിന്റെ അടിമ. നമ്മൾ അള്ളാഹിന്റെ അടിമല്ലേ? പ്രവാചകന്റെ അടിമയാണോ? അപ്പം മൗലിദുകളിൽ കാണിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മദ്ഹാണ് എന്ന നിലക്കാണ് ഇവർ ചെയ്യുന്നതെങ്കിലും ഇവർ ചെയ്യുന്നത് ഇസ്ലാമിന് നിരക്കാത്ത കാര്യമാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിക്കാത്ത കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ റായിതുൽ മദ്ദാഹിന ഫഹസു അലാ ഉജൂഹിം തുറാബ്, നിങ്ങൾ അമിതമായി പ്രശംസിക്കുന്ന ആളുകളെ കണ്ടാൽ മുഖത്തേക്ക് മണ്ണ് വാരിടണട്ടോ. മദ്ഹ് ചെയ്യുന്ന ആൾക്കാരെ മദ്ഹ് ചെയ്യേണ്ടത് എങ്ങനാ? ഉള്ളത് പറയാ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കല്യാണ വീട്ടിലേക്ക് കയറി വന്നപ്പോ അവിടെ ഉണ്ടായിരുന്ന പെണ്ണുങ്ങൾ, പെൺകുട്ടികൾ പാട്ട് പാടാൻ തുടങ്ങി. നബിയെ കണ്ട ഉടനെ തന്നെ തല അൽ ബാദിറു അലൈനാ മിൻ സനിയാതിൽ വിദായി, ഞങ്ങളുടെ മുഴുവൻ അപാകതകൾക്കും പോരായ്മകൾക്കും വൈകല്യങ്ങൾക്കും എല്ലാം തിരശ്ശീലയിട്ടുകൊണ്ടിതാ ഞങ്ങൾക്കൊരു പൂർണ്ണചന്ദ്രൻ ഉദിച്ചിരിക്കുന്നു, ഒരു പൂർണ്ണചന്ദ്രൻ ഇതാ ഞങ്ങൾക്ക് ഉദിച്ചിരിക്കുന്നു. നബി ഒന്നും മിണ്ടില്ല. അത് ഒരു പൂർണ്ണ ചന്ദ്രനോടാണ്, അതായത് പ്രകാശം പരത്തുന്ന ചന്ദ്രനോട് ഉപമിച്ചു. അവസാനം ഒരു ഇങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ നാളത്തെ കാര്യം അറിയുന്ന ഒരു പ്രവാചകൻ ഇതാ ഞങ്ങളിലുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിർത്തണം അവിടെ, അതില്ലാത്ത കാര്യമാണ് എടാ, അത് നിങ്ങൾ പാടരുത്. ഇല്ലാത്ത കാര്യം മദ്ഹാണെന്ന് പറഞ്ഞ് പാടരുത്. ലാത്തത്രൂനി കമാത്രത്തിൻ നസാറ ഈസബിന് മറിയം, മറിയമിൻ്റെ പുത്രൻ ഈസയെ ക്രിസ്ത്യാനികൾ വാഴ്ത്തി പറഞ്ഞതുപോലെ നിങ്ങൾ എന്നെ വാഴ്ത്തി പറയരുത് കൂട്ടരെ. അപ്പൊ നമ്മളൊരു കാര്യം ജനങ്ങളുടെ മുമ്പിൽ മദ്ഹാണ് എന്ന നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പല കാര്യങ്ങളും പറയുന്നത്. പല കാര്യങ്ങളുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മദ്ഹ് എന്ന പേരിൽ മൗലിദ് കഴിക്കുന്ന ആളുകൾ ജവാബും സുവാലുമായിട്ടാണ് ഇത് ചെല്ലാറുള്ളത്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും പല വീടുകളിലും ജവാബും സുവാലും, ഒരാൾ സുവാലാണ്, ഒരു ആൾ ജവാബാണ്, ചോദ്യം ഉത്തരവായിട്ടാണ് മൗലിദ് ചെല്ലൽ. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എങ്ങനെ അറിയോ? ഒരാൾ ചെല്ലും ഇർത കബ്തു അലൽ ഖാത ഗൈറ ഹസരിൻ വഅദദ ലക അസ്കു ഫീഹ സയ്യിദി ഖൈറൻ നബീ. ഒരു വിഭാഗം ആൾക്കാർ ചെല്ലുക ഇങ്ങനെയാണ്, കുറ്റാമെന്ന വാഹനമിൽ അറ്റാമില്ല ഞാൻ കേറി തങ്ങളോടന്യായ മാം സയ്യിദി ഖൈറൻ നബീ. ഒരാളുടെ പാട്ടിന്റെ അർത്ഥം അത് ഓല എഴുതിയതാ, ഞാൻ എഴുതിയല്ല. ഖത്ത് തെറ്റുകൾ അട്ടിട്ട് ഞാൻ അതിൻ്റെ മുകളിലാണ് നബിയെ കയറി നിൽക്കുന്നുണ്ട്. നമ്മൾ തെറ്റിട്ട് അട്ടിട്ടോട്ട് അതിൻ്റെ മുകളിൽ കയറിക്കല്ല, അതായത് കറകളല്ലേ. പരമാവധി ഇങ്ങോട്ട് ഇറങ്ങാനല്ലോ നോക്കുന്നുണ്ട്, ബല അങ്ങോട്ട് കയറാൻ നോക്കുക. ഇർത്ത കബ്തു അലൽ ഖാത വൈറ ഹസരിൻ വഅദദിൻ, എണ്ണവുമില്ല വണ്ണവുമില്ലാത്ത തെറ്റുകുറ്റങ്ങൾ അട്ടിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറിക്കുക നബിയെ. അതുകൊണ്ട് അങ്ങയോട് ഞങ്ങളിതാ ശക്കായത്ത് ചെയ്യുകയാണ്, ഞങ്ങൾ പരാതി പറയുകയാണ്. പരാതി പറയാൻ അള്ളാഹിനോടാണ് വേണ്ടത്. അതുകൊണ്ടാണ് യാക്കൂബ് നബി അലൈഹി
സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇന്നമാ അഷ്കൂ ബസി വഹുസ്നി ഇലല്ലാഹ്, എൻ്റെ ദുഃഖവും എൻ്റെ സങ്കടവുമൊക്കെ ഞാൻ അള്ളാഹുവിനോട് പരാതി പറയുകയാണ്. ശിക്കായത്താണെന്ന നിലക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനോട് നിങ്ങൾ പരാതി പറയാൻ പാടില്ല. തെറ്റുകൾ കുറ്റങ്ങൾ എണ്ണമോ എണ്ണവുമില്ലാത്ത കുറ്റങ്ങൾ ചെയ്ത മനുഷ്യൻ അള്ളാഹുവിനോടാണ് പറയേണ്ടത്. ഖുർആൻ പറയുന്നു, കുൽ നബിയെ പറയുക, സ്വന്തം നഫ്സിനോട് എണ്ണവും വണ്ണവും ഇല്ലാത്ത തെറ്റുകളും കുറ്റങ്ങളും ചെയ്ത പാപികളായ അടിമകളെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, പടച്ച തമ്പുരാന്റെ കാരുണ്യം നിങ്ങളിൽ നിന്ന് മുറിഞ്ഞു പോയിട്ടില്ല. യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാം, നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുത്താൽ മാത്രം മതി. അല്ലാണ്ട് മുഹമ്മദ് നബിനോടാണ് നമ്മൾ എന്ത് ചെയ്ത് പരാതി പറഞ്ഞത്? അത് ഒരു പൊരയിൽ മൗലൂദ് സംഘടിപ്പിച്ച, മൗലൂദ് സംഘടിപ്പിക്കുന്നിടത്ത് വെള്ളത്തുണിയും കുന്തിരിക്കം ഉലുവാൻ കണ്ണൻ തിരി ഇതൊക്കെ കണ്ട് പുകയിച്ചിട്ട് ഒരു മരിച്ച പൊരയിൽ അന്തരീക്ഷം ആദ്യം ഉണ്ടാക്കും. അപ്പൊ ഈ ആ വന്ന ആളുകൾക്കൊക്കെ ഒരു ഒരു ഹാലിലാവും. അപ്പോഴാണ് ഈ ഹാലിലാണ് പിന്നെ വന്ന് ചെല്ലുന്നത്, പിന്നെ അതിന്റെ അർത്ഥമൊന്നും ഓൻ അറിയില്ല. ഓനത് തിന്ന ചെല്ലുക തിന്ന വേറെ ഭർത്താവെന്ന് ഓൻ അറിഞ്ഞൂടാ. അതുകൊണ്ട് ഓൻ വിചാരിക്കുന്നത് ഇപ്പൊ എന്താണെന്ന് അറിയില്ല, ഓന്റെ വിചാരം എന്തോ ആഹ്റത്തിലെ കാര്യാന്നാ. എന്താ പറഞ്ഞറിയോ, എണ്ണമില്ലാത്ത വണ്ണമില്ലാത്ത തെറ്റുകളും കുറ്റങ്ങളും ചെയ്ത പാപിയാൻ നബിയെ ഞാൻ, അതുകൊണ്ട് ഞാൻ ഇതാ അങ്ങയോട് ആക്ഷേപം ബോധിപ്പിക്കുന്നു, പരാതി പറയുന്നു. അപ്പൊ മറുഭാഗത്ത് ആര് ഇതിന് ജവാബ് അല്ലാൻ അപ്പുറത്തൊരു ടീമുണ്ട് ഓല്. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാ ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ, എനിക്ക് പരമോന്നതനായ അല്ലാ മതി. മാഫി കൽബി ഗൈറുല്ലാ, എൻ്റെ കൽബിൽ വേറെ ആരുമില്ല. നിങ്ങൾ മുഹമ്മദ് നബിയോട് പറഞ്ഞോളൂ, ഞാൻ ഇല്ല കേട്ട് ഒരേ സ്ഥലത്തുനിന്ന്. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ, എൻ്റെ കൽബിൽ അല്ലാണ്ട് വേറെ ആരുമില്ല. എന്നിട്ട് ആ സത്യം കൂടി അവനോട് പഠിപ്പിച്ചു കൊടുക്കാന്ന മറ്റേ ചെല്ലോനോട്, രാജ്യത്തെ വലിയ ചെല്ലോനോട്. അവനോട് പറയാണ്, ഹക്കൊന്ന് കേൾക്കണോ, ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ വേറെ ആരോടും പ്രാർത്ഥിക്കാനോ പറയാനോ പാടില്ല കൂട്ടുകാരാ. എന്നാ അവനറിയണ്ടോ, രണ്ടുകൂട്ടർ അറിയില്ല. മുമ്പ് രണ്ട് ചുവടൊട്ടന്മാരെ നമ്മൾ കണ്ടുട്ടി. അപ്പോൾ ഒരു ചുവടൊട്ട ചോദിച്ച് മറ്റേ ചുവടൊട്ടോട്, നീ എങ്ങോട്ടാണ്? ആ ചുവടൊട്ടം പറഞ്ഞ്, ഞാൻ കോഴിക്കോട്ടേക്കാണ്. അപ്പം മറ്റേ, ഞാൻ വിചാരിച്ചു കോഴിക്കോട്ടേക്കാണ്. രണ്ടാളും പറയുന്നത് ഒന്നാ, പക്ഷെ രണ്ടാൾ കേൾക്കൽ എന്താന്ന് മനസ്സിലാണ്ടേ. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം മൗലവിനെ സംബന്ധിച്ചോളം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങൾ വാഴ്ത്തി പറയുന്നതിലല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ വ്യക്തിയല്ല, ലോകത്ത് നമ്മളെപ്പോലെയുള്ളൊരു വ്യക്തിയാണ് മുഹമ്മദ് നബി എന്ന് നമുക്ക് അഭിപ്രായമില്ല. കാരണം കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ട പ്രവാചകൻ, ലോകത്ത് മുർസലീങ്ങൾക്ക് സയ്യിദായി വന്ന പ്രവാചകൻ, ലോകത്ത് നാളെ പരലോകത്ത് ആദ്യമായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന പ്രവാചകൻ, ഒന്നാമതായി ശുപാർശ ചെയ്യുന്ന പ്രവാചകൻ, ഒന്നാമതായി ശുപാർശ സ്വീകരിക്കപ്പെടുന്ന പ്രവാചകൻ, അങ്ങനെ ഒരുപാട് വ്യക്തിത്വമുള്ള, ഒരുപാട് മഹിതമായ ഗുണങ്ങളുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹായുടെ മടിയിൽ തലചായ്ച്ചു കിടക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന് വഹി ലഭിക്കുന്നു, ആയിഷ കേൾക്കുന്നില്ല, സഹാബത്ത് കേൾക്കുന്നില്ല, മദീനാവിലെ പള്ളിയിൽ അള്ളാഹുവിന്റെ റസൂലിന് വഹി ലഭിക്കുമ്പോൾ ജനങ്ങളെല്ലാം കൂടെയുണ്ട്, പക്ഷെ അവരാരും കേൾക്കാത്തൊരു കാര്യം അള്ളാഹുവിന്റെ പ്രവാചകൻ മാത്രം കേൾക്കുന്നു. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഹി, അതാണ് പ്രവാചകന്റെ പ്രത്യേകത, അതാണ് ഖുർആൻ നബിയോട് പറയാൻ പറഞ്ഞത്. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനാണ്. ഏതെല്ലാം വിഷയത്തിൽ? ഉറങ്ങുന്ന കാര്യത്തിൽ, ഭക്ഷിക്കുന്ന കാര്യത്തിൽ, ക്ഷീണമനുഭവിക്കുന്ന കാര്യത്തിൽ, വേദന അനുഭവിക്കുന്ന കാര്യത്തിൽ, രോഗമുണ്ടാകുന്ന കാര്യത്തിൽ, ഉറങ്ങുന്ന കാര്യത്തിൽ, ദാമ്പത്യ ബന്ധം പുലർത്തുന്ന കാര്യത്തിൽ, മക്കളുണ്ടാകുന്ന കാര്യത്തിൽ ഒക്കെ ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനാണ്. അള്ളാഹുവിന്റെ ഷറഹുല്ലക്കായത് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്, അഖീദ പഠിക്കാൻ വേണ്ടി ഷറഹുല്ലക്കായത് എന്ന് ഗ്രന്ഥമുണ്ട്. അതിലെന്താ പറഞ്ഞത്? റസൂലു ഇൻസാനുൻ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ മനുഷ്യനാണ്. ബാസഹുല്ലാ ഇലന്നാസി, അള്ളാഹു ജനങ്ങളിലേക്ക് നിശ്ചയിക്കുന്ന മനുഷ്യനാണ് എന്നാണ് ഷറഹുല്ലക്കായതിൽ പറഞ്ഞത്. അതേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് സാധാരണ മയമാക്കാന്നല്ല കേട്ടോ. സാധാരണ ഒരു മയമാക്ക, ഏത് മയമാക്ക? നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഒരു മുഹമ്മദ് പറഞ്ഞ നമ്മൾ മയമതയാണ് വിളിക്കുന്നത്, ആ മയമതല്ലത് കേട്ടോ. പക്ഷെ നിങ്ങൾക്കിത് മയമതല്ലാണ്ടാകണേ ഏത് വേണോ അതിൻ്റെ പേരിൽ തിന്നണം, മൗലൂദ് ഒന്ന് കഴിച്ചിട്ടണം. അങ്ങനെ കഴിക്കാൻ അപ്പം വിടൂല,
അപ്പോൾ ഈ മൗലൂദിന്റെ അകത്തുള്ള മറിമായങ്ങൾ ഇതൊന്നല്ല, എന്തെല്ലാം തരത്തിലുള്ള മൗലൂദാണ്, ഒരുപാട് മൗലൂദുണ്ട്. മൗലൂദിന്റെ വശങ്ങളിലേക്ക് അങ്ങോട്ട് കടന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് വല്ലാത്തൊരു ലോകമാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉണർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തിൻ്റെ മുമ്പിൽ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും വിട്ടേച്ചു പോകുമ്പോൾ മഹിതമായ മഹനീയമായ ലോകത്ത് തുല്യതയില്ലാത്ത മാതൃകയില്ലാത്ത കാട്ടുപോക്കിരികളായ ആളുകളെ ഏറ്റവും നല്ലവരായി വാർത്തെടുത്തു. അതെങ്ങനെ മൗലീദ് കഴിച്ചിട്ടല്ല. അബൂബക്കർ സിദ്ദീഖിന് നിങ്ങൾക്കറിയാം, അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന, തൽഹത്തും ഫിൽ ജന്ന, സുബൈറും ഫിൽ ജന്ന, നബി പത്താളെ പേരിങ്ങനെ എടുത്ത് എണ്ണീട്ട് പറയേണ്ടി വരും സ്വർഗത്തിലാണ്. ഇവരാരും മൗലിദ് കഴിച്ചിട്ടില്ല, ഇവരാരും മൗലിദ് കഴിച്ചില്ല. ഞാൻ പറയല്ല, സുന്നത്ത് ജമാഅത്തിന്റെ തലയെടുപ്പുള്ള പണ്ഡിതനായ ഇമാം ഫാഖിഹാനി അദ്ദേഹത്തിന്റെ സുനനുൽ മുബത്തിദിയാത്ത് എന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നത് നോക്കൂ. വലൗ കാന ഫീ ഹാദാ ഖൈറൻ ഫകൈഫ യഗ്ഫലു അൻഹു അബൂബക്കർ വ ഉമർ വ ഉസ്മാൻ വ അലി വ സായിരി സഹാബ വ താബിഈന വ താബിഈൻ വ അയ്മ. ഈ കാര്യത്തിൽ വല്ല ഗുണവും ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് അബൂബക്കർ സിദ്ദീഖും ഉമർ റളിയല്ലാഹുനും ഉസ്മാൻ റളിയല്ലാഹുനും അലി റളിയല്ലാഹുനും ഒക്കെ ഈ വിഷയത്തിൽ അശ്രദ്ധരായി പോയത്? ആരാണ് പറഞ്ഞത്? ഇമാം ഫാഖിഹാനി. ഇവരൊക്കെ എന്തുകൊണ്ട് ഇത് നടത്തിയില്ല, എന്തുകൊണ്ടാണ് ഇവരൊക്കെയും അശ്രദ്ധരായത് തീർന്നില്ല? വസായിർ സഹാബ മറ്റ് സഹാബത്തുകളും എങ്ങനെ ഇവർ ഈ വിഷയത്തിൽ അശ്രദ്ധരായി? വത്താബീന സഹാബികളെ പിൻപറ്റിയ താബികളും താബിഅത്താബികളും വത്താബിഈഹും അവരെ പിൻപറ്റിയ താബികളും വല്ലൈമത്ത് നാല് ഇമാമിൻ്റെ മദ്ഹബിൻ്റെ ഇമാമുകളും എന്തുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്തില്ല? എങ്ങനെ അവരെല്ലാം അശ്രദ്ധരായി? എന്നിട്ട് അദ്ദേഹം പറയാണ്, ആര്? ഇമാം ഫാഖിഹാനി പറയുന്നു, ലാ ശക്ക അന്നഹു അഹദസഹു ഇല്ലൽ മുതസവ്വഫൂന ലക്കാലൂനൽ ബത്താലൂന വാസ്ഹാബുൽ ബിദഇ. അദ്ദേഹം പറയുന്നു, ലാ ശക്ക യാതൊരു സംശയവുമില്ല, അന്നഹു അഹദസഹു ഇത് പുതുതായി ഉണ്ടാക്കിയതാണ്. ഇല്ലൽ മുതസവ്വഫൂന ലക്കാലൂനൽ ബത്താലൂൻ, വളരെ യാതൊരു അർത്ഥവുമില്ലാത്ത നിരർത്ഥകമായ രൂപത്തിൽ ഭക്ഷണക്കൊതിയന്മാരായ ആളുകൾ കെട്ടിയുണ്ടാക്കിയതാണ്. ആരാ പറഞ്ഞ്? വഹാബി പറഞ്ഞല്ല, ഇമാം ഫാഖിഹാനി കേട്ടോ. എവിടെ പറഞ്ഞത്? അസ്സുനനുൽ മുബ്തദിയാത്ത്. എടുത്ത് മറിച്ചു നോക്കാം. അങ്ങനെ ഇതാരുണ്ടാക്കിയെന്നാ? ഇത് മുഹമ്മദ് നബി ഉണ്ടാക്കിയല്ല, അബൂബക്കർ സിദ്ദീഖ് ഉണ്ടാക്കിയില്ല, ഉമർ റളിയല്ലാഹു ഉണ്ടാക്കിയില്ല, ഉസ്മാൻ റളിയല്ലാഹു ഉണ്ടാക്കിയില്ല, പിന്നെ അലി റളിയല്ലാഹു ഉണ്ടായില്ല, സഹാബത്താരും ഉണ്ടാക്കിയില്ല, താബിഈങ്ങളാരും ഉണ്ടായില്ല, താബിഉ താബിഈങ്ങൾ ഉണ്ടാക്കിയില്ല. പിന്നെ ഉണ്ടാക്കിയതോ? നമ്മൾ പറഞ്ഞല്ലോ മുളഫർ രാജാവ്, ഇത് ഹിർബൽ ഭരിച്ച മുളഫർ രാജാവാണ് ഇത് ഉണ്ടാക്കിയത്. ഏതായിരുന്നാലും ശരി, മൗലിദിലെ മറിമായങ്ങളിലേക്ക് ഒന്ന് ശ്രദ്ധ ഒന്നും കൂടി വിളിക്കുക. ചില മറിമായങ്ങൾ ഇതിൻ്റെ അകത്തുള്ള, എല്ലാ കാര്യം പറയാനല്ല, ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ. നമുക്കറിയാം 950 കൊല്ലം അള്ളാഹിൻ്റെ തൗഹീദ് പ്രബോധനം ചെയ്ത മഹൽ വ്യക്തിത്വമാണ് അള്ളാഹിൻ്റെ പ്രവാചകനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം വളരെ വളരെ ത്യാഗോജ്ജലമായ ജീവിതമായിരുന്നു നയിച്ചത്. എട്ടോളം ആളുകളെയാണ് 950 കൊല്ലം പ്രബോധനം ചെയ്തിട്ട് കിട്ടിയത്. ഏതോട്ടെ, ഒരു കൊല്ലത്തേക്ക് ഒരാളെ കിട്ടിയിരുന്നെങ്കിൽ ഒരു കൊല്ലം വയ്യാതെ നടന്നിട്ട് ഇങ്ങനെ ദൗത്തു കൗമി ലൈലം വനഹാര, രാവും പകലും നടന്നല്ലോ. അത് നബി എന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ രാവും പകലും നടന്നു. അങ്ങനെ രാവും പകലും നടന്നിട്ട് തൗഹീദിലേക്ക് 950 കൊല്ലം പ്രബോധനം ചെയ്തിട്ട് കിട്ടിയത് എട്ടാള്, മനസ്സിലേ? എട്ടാളെ. നേരത്തെ മറിച്ച് ഒരു കൊല്ലത്തേക്ക് ഒരാളെ കിട്ടിയത് 950 ആൾ വേണ്ടേ? അപ്പോൾ ഇതിലേക്ക് അങ്ങനെ പെട്ടെന്ന് ആളെ കിട്ടൂല. നിങ്ങളിത് വയൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു വയൽ ഇവിടെ അവിടെ സെറ്റ് ചെയ്യും, ഇതൊക്കെ വേണ്ടിയതാന്ന് പറയും. അപ്പോൾ നിങ്ങൾ എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, പിന്നെ വെറുതെ വേണ്ടാത്ത പണി. അമ്മക്ക് ആ പയ തന്നെ മതി, ഏത് പയ തന്നെ നമുക്ക് ഈ പുതിയ ഇതൊക്കെ പുതിയ എന്നാ പറയാം. ഇത് ഇപ്പൊ പറഞ്ഞാ പുതിയത്, അബൂബക്കർ സിദ്ദീഖ് ചെയ്യാത്തതാണോ പുതിയത്, നബി ചെയ്യാത്തതാണോ പുതിയത്, അതല്ല നോക്കുക. ഇപ്പൊ നമ്മളെ കാക്കകാരന്മാരൊക്കെ എങ്ങനെയാണോ നടന്നു വരുന്നത്, അതുപോലെ തന്നെ നമ്മളെ കാക്കകാരന്മാർ ഇങ്ങ് കേൾക്കണോ? ഇവൻ ഇവർക്കൊന്നും ഖുർആനും ഹദീസും ഒന്നല്ലേ ഇവർ മുമ്പ് പറയല്, ഇവർ പറയല് നാലാലൊരു മദ്ഹബ് സ്വീകരിക്കാത്തോൻ കാഫർ, നാലാലൊരു മദ്ഹബ് സ്വീകരിക്കാത്തോൻ കാഫർ എന്ന് പറഞ്ഞാൽ അല്ലാണ്ട് ഖുർആനും സുന്നത്തും സ്വീകരിക്കാത്തോന്നല്ല. ഇത് നമ്മൾ ഖുർആനും സുന്നത്തും ജനങ്ങളോട് പറഞ്ഞ് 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 നിവൃത്തി ചെയ്യാണ്ടായപ്പോൾ നാ ഖുർആനും സുന്നത്തിനെ അങ്ങനെ ആയിക്കോട്ടെ ദേഷ്യം പിടിച്ചിട്ട് വന്നതാ. മദ്ഹബിന്റെ കിതാബ് ആയത്തേക്കാൾ ഇഷ്ടണ്ടായിട്ട് വെച്ചതല്ല, വെപ്പിച്ചതാ. അപ്പൊ ഞങ്ങള് ചിലപ്പം നിങ്ങളെ ഉസ്താദ് തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഷെയ്ഖവറുകൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ കിതാബ് ഉദ്ധരിച്ച് ഇബാർത്തുകൾ അങ്ങോട്ട് കൊടുക്കലാ.
അപ്പോൾ അവൾ നോക്കലിപ്പോ മറ്റതിപ്പോ ഇത് നോക്കാൻ നേരമില്ല. മറ്റേ മുമ്പ് നമ്മൾ മറ്റേ പത്തോയിൽ മോയിനും ഉന്തിയും ഖത്തറിനും ഉന്തി കുതിരിക്കലേ അത് ഉന്തി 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 കുറെ കാലം കഴിയുമ്പോൾ ഇവിടുത്തേക്കായി ഉന്തല ആ നിലക്ക് ഒരു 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 എന്താ പറയുക ഒരു വ്യവസ്ഥാപിതമായി ഇസ്ലാം എന്ന് പറയുന്ന വളരെ കൃത്യമായ സ്വർഗത്തിലേക്ക് എത്താൻ ആവശ്യമായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ വളരെ സന്തോഷപൂർവ്വം നമുക്ക് നൽകിയ അള്ളാഹു അനുഗ്രഹീതമായി നമുക്ക് നൽകിയ ഖുർആനും ഹദീസും നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ ആ കാര്യം പരിശോധിക്കുന്നതിന് പകരം മറ്റെന്തൊക്കെയോ കാര്യങ്ങളാണ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം 950 കൊല്ലം പ്രബോധം ചെയ്തു, 8 ആളെ കിട്ടി. അവസാനം നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം സഹിക്കാൻ കഴിയാണ്ടായപ്പോൾ റബ്ബിനോട് പ്രാർത്ഥിച്ചു, അല്ലാഹുവേ റബ്ബിലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ, അല്ലാഹുവേ ഭൂമുഖത്തൊരറ്റ കാഫിറിനെയും ബാക്കി വെച്ചേക്കല്ലേ, പടച്ചവനെ നീ ഇവിടെ ബാക്കി വെക്കുകയാണെങ്കിൽ യുളില്ലു ഇബാദക്ക അവർ നിന്റെ എല്ലാ ദാസന്മാരെയും തൗഹീദ് ഉൾക്കൊണ്ടവരെയും കൂടി നശിപ്പിക്കും പടച്ചവനെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ അല്ലാഹു നൂഹ് നബിയോട് പറഞ്ഞു, അനിസ്നായിൽ ഫുൽക്കബിയുനിന, നമ്മുടെ മേൽനോട്ടത്തിൽ ഒരു കപ്പൽ നിർമ്മിക്കുക, ഒരു കപ്പൽ. അങ്ങനെ നൂഹ് നബി കപ്പൽ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ മുശ്രിക്കുകളും ആയ ആളുകളോ ഒപ്പം എനിക്ക് പറ്റിയ പണി, അതുവരെ 950 കൊല്ലം ചെയ്ത മാതിരിയല്ല, ഇപ്പൊ നയിച്ചു നിന്നാൻ തുടങ്ങുക, പാശാരിപ്പണി പഠിക്കുക എന്നൊക്കെ പറഞ്ഞ് പരിഹരിച്ചു. ഇവൽക്ക് അറിഞ്ഞോടല്ലോ ഇവിടെ ഇപ്പം എന്താ സംഭവിക്കാൻ പോകേണ്ടത്. അങ്ങനെ 7 ദിവസം അതിശക്തമായ മഴ, ആകാശത്ത് നിന്ന് ഭൂമിയാണെങ്കിൽ അതിശക്തമായ ഉറവും. അപ്പോൾ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അടിച്ചുണ്ടാക്കിയ ആണി തറച്ച പലകന്മേൽ അള്ളാഹുവിൻ്റെ മേൽനോട്ടത്തിൽ നൂഹ് നബി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടു നൂഹ് നബിയിൽ വിശ്വസിച്ച ആൾക്കാർ അല്ലേ. നൂഹ് നബിൻ്റെ മകൻ പോലും രക്ഷപ്പെട്ടില്ല. നൂഹ് നബിൻ്റെ അടുത്ത് കൂടെ അങ്ങനെ പോകുമ്പോൾ മോനോട് പറഞ്ഞു, ഇറക്കം മാനാ നമ്മളുടെ കൂടെ കയറിക്കേ മോനെ എന്ന് പറഞ്ഞപ്പോൾ സഹാബി അല ജബൽ പർവ്വതത്തിൻ്റെ മുകളിലൊക്കെ കയറി രക്ഷപ്പെട്ടവളങ്ങളെ ഈ ആണി അറച്ച പലമലിപ്പം കയറാൻ എന്നെ കിട്ടൂല എന്ന് പറഞ്ഞ് മോൻ വരെ വൈമാറിപ്പോയി അല്ലേ. അതാണല്ലോ നമ്മൾ നമുക്കറിയാം. അതേ അവസരത്തിൽ മങ്കൂസ് മൗലൂദിൽ അള്ള പറഞ്ഞു രക്ഷപ്പെടുത്തി എന്നൊന്നല്ല മങ്കൂസ് മൗലൂദിലുള്ളത്, മുഹമ്മദ് നബിനെ വിളിച്ച് പ്രാർത്ഥിച്ചു നൂഹ് നബി ആ അങ്ങോട്ട് താകാൻ പോകുമ്പം. അങ്ങനെ നൂഹ് നബി അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് നബിനെ, പേരക്കുട്ടിയല്ലേ, ജനിക്കാനിരിക്കുന്ന മുതുകിൽ നിന്ന് വരാനിരിക്കുന്ന മുഹമ്മദ് നബിനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് നൂഹ് നബി രക്ഷപ്പെട്ടതെന്ന് മങ്കൂസ് മൗലൂദുകാരൻ പറയുന്നു. അപ്പം മങ്കൂസ് മൗലൂദുകാരൻ മുഹമ്മദ് നബി ആരുടെ അപ്പം മൊയ്തീൻ ഷെയ്ഖിനെ സംബന്ധിച്ചുണ്ടാക്കിയ നമ്മളെ ബഹജ കിതാബ് ഉണ്ടല്ലോ, ബഹജന്റെ യൂസുഫ് ഷത്നൂഫിന്റെ വരിയിൽ പറഞ്ഞു, അങ്ങനല്ല മുഹമ്മദ് നബിനെ വിളിച്ച് പ്രാർത്ഥനയല്ല രക്ഷപ്പെട്ടത്. അന കുന്തു മാനൂഹിൻ ബിആലാ സഫീനത്തിൻ ബിഹാറം വ തൂഫാനൻ അലാ കഫി ഖുദ്റത്തി, അങ്ങനെ രക്ഷപ്പെട്ടത്. അരെ മൊഹിദീൻ ഷെയ്ഖ് അന കുന്തു മാ നൂഹിൻ്റെ ആയിലാ സഫീനത്തിൻ, ഞാൻ കപ്പലിന്റെ മുകളിലെ നിലയിൽ ഞാൻ ഉണ്ടായി അരി നൂലബി അല്ല മൊയ്തീൻ ഷെയ്ഖ്. എന്നിട്ട് മൊയ്തീൻ ഷെയ്ഖ് എന്ത് ചെയ്തു അറിയോ, ആ ബിഹാറം വ തൂഫാനം, തൂഫാൻ എടുത്തിട്ട് ബഹറിലൂടെ അങ്ങനെ പോകുമ്പോൾ അലാ കഫി ഖുദ്റത്തി, എൻ്റെ കഴിവാകുന്ന ഖുദ്റത്താകുന്ന കയ്യിലായിരുന്നു കപ്പലുണ്ടായത്, അങ്ങനെ രക്ഷപ്പെട്ടത് ആര് മൊയ്തീൻ ഷെയ്ഖ്. ഇങ്ങനെ മങ്കൂസ് മൗലൂദുകാരൻ പറഞ്ഞു നൂഹ് നബി മുഹമ്മദ് നബി വിളിച്ചു പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അല്ല പറഞ്ഞതോ. വഹമൽനാഹു അലാ ദാത്തി അൽവാഹിം വദുസ്ർ തജ്രി ബിഅയ്നിനാ ജസാഅൻ ലിമാ കാന കുഫ് ലിമാൻ കാന കുഫർ, ഖുർആൻ പറയുകയാണ്. വഹമൽനാഹു അലാ ദാത്തി അൽവാഹിം വദുസ്ർ തജ്രിബിഅയ്നിന, നമ്മുടെ മേൽനോട്ടത്തിൽ ആണിതറച്ച പലകന്മേൽ അള്ളാഹുവാണ് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പൽ സഞ്ചരിപ്പിച്ചത് എന്ന് ഖുർആൻ. ഏതാ എടുക്കണ്ട്, ഖുർആനിലൊന്ന്, മങ്കൂസ് മൗലൂദിലൊന്ന്, മൊഹിദീൻ ഷെയ്ഖിന്റെ പേരിൽ മൊഹിദീൻ ഷെയ്ഖാന്ന് മൊഹിദീൻ ഷെയ്ഖ് ആര് പറഞ്ഞത്, അപ്പം നമ്മൾ ഇരിക്കേണ്ടത് മറിമായത്തിൽ, ഒന്നാമത്തെ മറിമായത്തിലേക്ക് കടന്നതാണ്. ഇനി ഇതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം, അദ്ദേഹം നിങ്ങൾക്കറിയാം തൗഹീദിന് വേണ്ടി പടപൊരുതി എല്ലാവരും, രാജാവ് വെറുത്തു, നാട്ടുകാർ വെറുത്തു, ഉപ്പ വെറുത്തു, കുടുംബം മുഴുവൻ വെറുത്തു, അവസാനം കഷ്ടപ്പെട്ടു, യാതൊരു രക്ഷയുമില്ല. തൗഹീദി പ്രബോധൻ രംഗത്ത് നിന്ന് അതിശക്തമായ പ്രവർത്തനം ഇബ്രാഹിം നബി ഒറ്റയ്ക്ക് നിന്ന് പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി ഒരു ഉമ്മത്താണെന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയത്. ഒരു വ്യക്തി ചെയ്തതല്ല ചെയ്തത്, ഒരു സമൂഹം ചെയ്യേണ്ട വ്യക്തി പ്രവർത്തനം ഒരൊറ്റ വ്യക്തി ചെയ്തു. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി ഒരു ഉമ്മത്താണെന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയത്. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ
അവസാനം തീക്കുണ്ടാരത്തിൽ മുശ്രിക്കുകൾ എറിയാൻ തീരുമാനിച്ചു. ആ രംഗം നിങ്ങൾക്കറിയാം. അങ്ങനെ തീക്കുണ്ടാരത്തിൽ എറിയാൻ പുറപ്പെട്ടപ്പോൾ നമുക്കറിയാം, ചെറിയ കുട്ടികളോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അറിയാം. എന്ത്? ഇബ്രാഹിം നബിയെ അള്ളാഹു രക്ഷപ്പെടുത്തിയതാണ്. എങ്ങനെ? അള്ളാഹു പറഞ്ഞു ഇബ്രാഹിം നബിയോട്, തീയോട് പറയുന്നു, അള്ളാഹു തീയോട് പറയുന്നു, അല്ലയോ തീയേ, നീ ഇബ്രാഹിം നബിയുടെ മേൽ തണുപ്പും രക്ഷയുമാറി മാറണം, ചൂടാകാൻ പാടില്ല. അങ്ങനെ രക്ഷപ്പെടുത്തിയതാ ഇബ്രാഹിം നബിനെ. പക്ഷേ നമ്മളെ മംഗൂസ് മൗലൂദുകാരൻ പറയുന്നത് അങ്ങനല്ല. വക്കാന ഫീ സുൽബി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഹീന ഉൽഖിയ ഫിന്നാർ ഫാദ വസാറ ലഹബുഹാ മുഹമ്മദ. മംഗൂസ് മൗലൂദുകാരൻ പറയുകയാണ്, ഇബ്രാഹിം നബിന്റെ ആ ഇതിലേക്ക് ഇട്ടപ്പം മുഹമ്മദ് നബി അദ്ദേഹത്തിന്റെ മുതുകിലുണ്ടായിരുന്നു, അതുകൊണ്ട് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് അത് തണുത്തു പോയത്. അല്ല പറഞ്ഞ അങ്ങനല്ല, ഞാൻ പറഞ്ഞതാണ്, മുഹമ്മദ് നബി മുതുകിലുണ്ടായിരുന്നപ്പോണ്ടാണ് മംഗൂസ് മൗലൂദുകാരൻ. മൊയ്തീൻ ഷേഖ് വിട്ടില്ല, അങ്ങനെ പറ്റൂല. നിങ്ങൾ അങ്ങനെ രണ്ടുകൂട്ടർ കൂടി പറഞ്ഞാൽ അല്ല എങ്ങനെയും മറ്റേ ആൾ ഇങ്ങനെയും പറഞ്ഞാൽ സംഗതി നടക്കൂല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് കേട്ടോളി. അവിടെ മുഹമ്മദ് നബി തുപ്പലം തൊട്ട് അത് കെടുത്തി. ഇപ്പുറത്തോ മൊയ്തീൻ ഷേഖ് പറഞ്ഞു, ഓ കുന്തുമാ ഇബ്രാഹിം, ആ ഇബ്രാഹിം നബിന്റെ കൂടെ ഞാൻ ഉണ്ട്. അത് മുൽക്കം ബിൻ ആരിഹി, അദ്ദേഹത്തെ തീയിട്ടിട്ടപ്പോ ഫമാ ബാറദ നീറാൻ, ആ തീ തണുത്തിട്ടില്ല. ഇല്ലാ ബി ദൈവത്തിയെ, ഞാൻ വിളിച്ചത് പറഞ്ഞതുകൊണ്ടല്ലാണ്ട്, ഞാൻ വിളിച്ച് പറഞ്ഞതാ. അങ്ങനെ പ്രശ്നമുണ്ട്, അങ്ങനെ ഇതാണ് മംഗൂസ് മൗലൂദ്. ഇത് മൗലൂദ് പല ടൈപ്പുണ്ട്, ഷറഫല്ലാനാം ജയര മുഹമ്മദ് ഒരുപാടുണ്ട്, അതിലൊക്കെ എല്ലാം കൂടി വെളിച്ചം വീശാൻ ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായിരുന്നാലും ശ്രദ്ധിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ഉന്നതനായ ഒരു വ്യക്തിയാണ്. ഒരു കാരണവശാലും നമുക്ക് ഒരു മറിച്ചൊരു ചിന്തക്കുള്ള ഒരു അവസരം പോലും ഇല്ല. ലോകത്താരും മുഹമ്മദ് നബിയെ മഹനീയ മാതൃകയുള്ള വ്യക്തിയായിട്ടാണ് എല്ലാവരും കാണേണ്ടത്. അങ്ങനെ കാണാത്തവർക്ക് നേരെയും ഞങ്ങളുടെ അതിശക്തമായ പ്രബോധനവുമായി ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചിലർ പറയാറുണ്ട്, നമ്മൾ ഖുർആൻ മാത്രം മതി, മുഹമ്മദ് നബിന്റെ സുന്നത്ത് വേണ്ട. അവർ നമ്മൾ വിടാറില്ല അഹ്ലുൽ ഖുർആൻ എന്ന് അവരെ കൊണ്ട് പറയാം. അഹ്ലുൽ ഖുർആൻ ഓലി വിടില്ല നമ്മൾ, കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് മാറ്റിവെക്കാൻ സമ്മതിക്കില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന്റെ മഹനീയ വ്യക്തിത്വമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താതെ വിശ്രമമില്ല എന്ന നിലക്കാണ് മുജാഹിദ് എന്ന പേര് തന്നെ സ്വീകരിച്ചത്. മുജാഹിദ് പറഞ്ഞാൽ വിശ്രമമില്ലാണ്ട് അധ്വാനിക്കുന്ന ആളാ, കേട്ടോ. സ്വന്തം നഫ്സിനോടും മറ്റുള്ളവരോടും, കേട്ടോ, കൂട്ടത്തിൽ ശ്രദ്ധിക്കുക. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ നബിനെ ഗർഭം ധരിച്ചപ്പോഴുള്ള ഒരു സംഭവം ഷറഫുല്ലനാം മൗലൂദ് പറയുന്നു, കേട്ടോളി. എന്താണ് ഇതെല്ലാം കൂടി കേൾപ്പിച്ച് മാല മൗലൂദ് മുഴുവൻ മറിമാരും ഞാൻ ഇപ്പം മറിക്കൂല. ഇനി വേണ്ടി വന്നാൽ ഇനി ഒന്നുകൂടി ഒരു അഞ്ചാറ് ട്രിപ്പ് കൂടി ചിലപ്പോൾ അവിടെ മറിക്കേണ്ടി വരും. എന്നാലേ ചിലപ്പോൾ എഴുതിയാൽ എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ അതിനൊരു ചെറിയ സാമ്പിൾസ് ആണ് ഇങ്ങനെ കാണിക്കുന്നത്. നമ്മൾ സാധാരണ റെപ്രസെൻറ്റീവുമാരൊക്കെ വന്നാൽ സാമ്പിൾസ് ആണല്ലോ കാണിക്കുക, അല്ലാണ്ട് ഒന്നായിട്ട് കമ്പിലുണ്ടാക്കിയ മുഴുവൻ സാധനം കൂടി കൊണ്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓരോരോ സാമ്പിളും കാണിച്ചു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മമുണ്ടായ സമയത്ത് ആമിന ബീവിക്ക് ഗർഭം ധരിച്ച് നിങ്ങൾക്കറിയാം, ആ സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഗർഭം ധരിച്ച് ഉപ്പായുടെ മരണവുമൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം. ആ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷറഫുല്ലനാം മൗലൂദ് പറയുകയാണ്, ഫലം ഇഷ്ടദ്ദത്തൽ കുന്നിഫാസ് വലം യഅലം ബിഹാ അഹദു മിനൽ നിഫാസ് കഫ സഖവൈഹാ സഖവാഹാ ഇലാ മൻ യഅലമു സിർറഹാ വനജ്വാഹാ. ലോകത്തൊരു പെണ്ണിനും ഉണ്ടായിട്ടില്ലാത്ത അതിശക്തമായ പ്രസവ വേദന ആമിന ബീവിക്കുണ്ടായി, നബിൻ്റെ ഉമ്മാക്കുണ്ടായി. ആ സമയത്ത് രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട് രഹസ്യങ്ങൾ അറിയുന്ന പടച്ച തമ്പുരാനോട് പ്രാർത്ഥിച്ചു. ഫൈദാ ഹിയ ബി ആസ്യ, അപ്പോൾ അതാ ആസ്യ വന്നിരിക്കുന്നു. എവിടുത്തെ ആസ്യ? നിങ്ങൾ മനസ്സിലായില്ല, ഈ ആസ്യ നമ്മളെ പുറത്തുള്ള ആസ്യത്തല്ല, ഇമ്രാത്ത് ഫിറോൻ, ഫിറോന്റെ ഭാര്യ. വിളിച്ച ഉടനെ തന്നെ ആമിന ബീവി പ്രസവത്തിന്റെ വേദന്റെ കടുപ്പം കൊണ്ട് അള്ളാനെ വിളിച്ച് വിളിച്ച ഉടനെ അയച്ചതാരെ അറിയോ? ഫിറോന്റെ ഭാര്യ ആസ്യനെ. തീർന്നില്ല അദ്ദേഹം. ഓ മറിയം ബിനത്തെ ഇമ്രാന്റെ മകൾ മറിയമിനെയും അണ്ടാളും വന്നു അരത്ത് ആമിന ബീവി പ്രസവിക്കുന്ന റൂമിൽ. തീർല ജമാഅത്ത് മിനൽ ഹൂറി ലിസാൻ, ലോകത്തുള്ള ഹൂർലിയങ്ങളായ സ്വർഗസ്ഥകളായ ഒരു വലിയ സംഘം പെണ്ണുങ്ങൾ ഒന്നായിട്ട് വന്നു പ്രസവിക്കാൻ വേണ്ടി വന്നപ്പോൾ. അപ്പോഴോ കദ് അലാ ബിൻ ജമാലിഹിന്നൽ മക്കാൻ, അവരുടെ ഭംഗി കൊണ്ട് സ്ഥലം മുഴുവനും
പ്രകാശപൂരിത ഈ പെണ്ണുങ്ങളൊക്കെ സ്വർഗത്തിന് വന്നാണല്ലോ. അപ്പൊ അവരിങ്ങോട്ട് വന്ന് കയറിയപ്പോ വെളിച്ചങ്ങട്ട് വീണ് അങ്ങനെ ദുഃഖങ്ങളൊക്കെ പോയി, നല്ല സുഖപ്രസവം നടന്നു. പേറ്റിന് വന്നോലു ബലക്കേണ്, ആയപ്പണിക്ക് എത്തിയൊരു ബലക്കേണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നബിന്റെ ഉമ്മയും ബാപ്പയും മുസ്ലിമാണോ? എന്നിട്ടല്ലേ ഇത് അള്ളങ്ങട്ട് അയച്ചു കൊടുത്തിട്ടല്ലേ ഇവലെ ഒന്നായിട്ട്. ആരോട് ചോദിച്ച് ആരേതൊക്കെ പറഞ്ഞു നിങ്ങളോട്? ആര് പറഞ്ഞതാതൊക്കെ നിങ്ങളോട്? ഇസ്രായേലിയരോ? അതോ മുഹമ്മദ് നബി പറഞ്ഞു എന്റെ പ്രസവത്തിന്റെ അന്ന് ഉമ്മ അങ്ങനെ പറഞ്ഞു? ഇതൊക്കെ ഇവരെ വക സ്വന്തം വക ഉണ്ടാക്കുക. എന്നിട്ട് തീർന്നില്ല, അങ്ങനെ കുട്ടിനെ പ്രസവിച്ച് അലീമാബിയെ പോറ്റാൻ ഏൽപ്പിച്ചല്ലോ. അങ്ങ് അലീമ പറയാ, കാലത്ത് ഹലീമ ഞാൻ കുഞ്ഞിനെടുത്തിട്ട് കാബത്തിന്റെ അകത്തെ കണ്ട് പ്രവേശിച്ചു. ആ വിഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നബിനെ എടുത്തിട്ട് കാബന്റെ അകത്തെ കണ്ട് കയറി വിഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അപ്പൊ ഹുബുലി എന്ന് പറഞ്ഞ ഒരു വിഗ്രഹം ഉണ്ടല്ലോ, മൂപ്പരം തല താത്തിക്കായി കുട്ടിനെ കണ്ടപ്പോ. ഇത് നക്കസ ഹുബുലി റേസി, ഹുബുലി തന്റെ തല അങ്ങനെ താത്തിക്കാഞ്ഞി. അല്ലോ കാണാൻ വയ്യ, തൗഹീദിന്റെ പ്രവേണം വരുന്നത് അല്ലേ. അതുകൊണ്ട് തല താത്തി തീർന്നില്ല. ഹുബുലാണല്ലോ ഏറ്റവും വലിയ ആള് ഓല കൂടുതലേ. അപ്പോളോ ഫഹറത്തിൽ അപ്പോൾ മറ്റുള്ള വിഗ്രഹങ്ങൾ, വേറെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വീണു പോയി നിലത്തേക്ക്. നബിനെ അങ്ങോട്ട് കണ്ട ഉടനെ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 23 കൊല്ലക്കാലം അവരുടെ വയ്യാൽ നടന്നിട്ട് ഒറ്റ വിഗ്രഹം വീണിട്ടില്ല. അത് ഓലെടുത്ത് മാറ്റിയതല്ലാണ്ട്, അല്ലാണ്ട് നബീനെ അങ്ങനെ കാണുക വിഗ്രഹം മറിഞ്ഞിട്ട് വീഴുക, നല്ല രസോ. അതൊക്കെ നമ്മളെ എസ് എഫ് സീറ്റിന് മുമ്പുണ്ട്, പാവ കളിക്കൂ. രണ്ടുമൂന്ന് പാവനങ്ങനെ ഓട്ടുണ്ടാക്കിയിട്ട് ചെറിയ നൂലുമല് ബയ്യുള്ള ഒരു കൈയോണ്ട് ഇങ്ങനെ അങ്ങനെ ആക്കും, അങ്ങനെ അങ്ങനെ ആക്കിയാൽ പാവ അങ്ങനെ തുള്ളൂ. അന്നൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞു, ഇപ്പം നമുക്ക് മനസ്സിലായി അതിൻ്റെ മുകളിൽ വേറെ കയ്യും നൂലും ഒക്കെ ഉണ്ട്. അതുപോലെ മുഹമ്മദ് നബിക്കിട്ട് വരിക, വന്ന അവിടെ തന്നെ വിഗ്രഹങ്ങൾ നമ്മൾ പോവുക, എന്നിട്ട് ഓലായിട്ട് വിൽക്കുക. ഈ ഏർപ്പാട് ഉണ്ടായിട്ടില്ല കൂട്ടർ, ഇല്ലാത്ത പച്ച നുണങ്ങൾ പറയരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എത്ര യുദ്ധം നയിച്ച്, നബിനെ അങ്ങോട്ട് കണ്ടാൽ പോലെ പിന്നെ യുദ്ധം നയിക്കണോ? വീണിയില്ലല്ലോ അത് വിടല് വിടുക കേട്ടോ. അപ്പോ എല്ലാ വിഗ്രഹങ്ങളും തീർന്നു. എന്നിട്ടോ അവസാനം അലീമാബി പറയാം, ഞാൻ ഹജറുൽ അസ്വദിന്റെ അടുത്തേക്ക് കുട്ടിനായിട്ടാണ് പോയി. പോയപ്പോഴോ ഫഹറജൽ ഹജറു മിൻ മകാനിഹി, ഹജറുൽ അസ്വദ് അവിടെ നിൽക്കണോട് ഇങ്ങോട്ട് വന്ന് മുഹമ്മദ് നബിനെ കണ്ടപ്പോ. അത് ശരിയാവില്ല, മുഹമ്മദ് നബി ഇങ്ങോട്ട് വരണ്ട, അങ്ങനാണല്ലോ വലിയ ആൾക്കാരൊക്കെ വരുമ്പോ നമ്മൾ അങ്ങോട്ട് അല്ലല്ലോ. അതുപോലെ ഹജറുൽ അസ്വദ് ഇങ്ങോട്ട് വന്ന്, എന്നിട്ടോ ഒരൊറ്റ പൊത്തിപ്പിടുത്തം, നബിന്റെ മുഖവുമായി ഹജറുൽ അസ്വദ് ഒട്ടിപ്പിടിച്ചു. ഇതൊക്കെയാണ് ഷറഫുല്ലാനാം മൗലിദിലെ ഇനി ബാക്കി ഭാഗം പാർട്ട് 2. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഇതുപോലുള്ള ഒരുപാട് കെട്ടുകഥകൾ മാല മൗലിദിലുണ്ട്. അതിൻ്റെ മറിമായങ്ങളതാണ്. ഇനി നമുക്ക് മാലയിലേക്കൊന്നിറങ്ങാം, ഒരു കുറച്ച് സമയം മാത്രം കൂടി, കാരണം ഞാനും ബുദ്ധിമുട്ടാൻ പാടില്ല, നിങ്ങളും ബുദ്ധിമുട്ടാൻ പാടില്ല, അന്നലക്കേ പ്രസംഗിക്കുള്ളൂ, ഒരു വലിയ പ്രയാസങ്ങൾക്ക് ഉണ്ടാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇനി നമുക്കൊന്ന് മാലയിലേക്ക് കടക്കുക, മൗലൂദ് അടക്കട്ടെ. മാലയിൽ നമുക്ക് ആദ്യം കേൾക്കാനുള്ളത് ഇപ്പം മുഹമ്മദ് നബിയുടെ ജന്മമാണല്ലോ നിങ്ങൾ കണ്ടത്. ഇനി റിഫായ് ഷേഖിൻ്റെ പ്രസവം കേട്ട് വിളിക്കും, ഒക്കെ പ്രസവ വാർഡിലേക്കാണ് കൂട്ടിക്കൊണ്ടോടെ നോക്കണ്ട, അത് ഇതിലുള്ളതാ. എനിക്കിപ്പോൾ നിവൃത്തിയില്ലല്ലോ, ഒരു കൊണ്ടായ സംഗതിയാണ് അതിലൊക്കെ. അങ്ങനെ റിഫായ് മാലയെ പറയാണ്, റിഫായ് ഷേഖിനെ ഗർഭം ധരിച്ച ഉമ്മ. സാധാരണ ഒരു ഉമ്മാക്ക് ഏറ്റവും കൂടുതൽ സുഖപ്രസവം ഉണ്ടാവാനാണ് ഉമ്മാനോടുള്ള സ്നേഹവും വാത്സല്യം ഉണ്ടാവുക. പക്ഷെ ഇവിടെ ജിഫായ് ഷേഖ് ഷെയ്ഖാകാൻ വേണ്ടി എടുത്ത ഒന്നാമത്തെ അടവ് കേട്ടോളി, ഗർഭം വായറ്റിൽ ജനിച്ചാറാം മാസത്തിൽ ഗുണമുള്ള തായേറ് ആരെന്ന് കേട്ടോവർ, മകനോ മകളെന്ന് ചോദിച്ച നേരത്ത് മകനാറാഹമദുൽ കബീറെന്ന് ചൊന്നോവർ. വയസ്സ് 6 വയറ്റിലായപ്പം ചോദിച്ചു, അല്ല വയറ്റിൻ്റെ അകത്തുള്ളതാണോ പെണ്ണോ? ഇപ്പം നമ്മളെ ഈ സ്കാനിങ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതേമാതിരി വയറ്റിൻ്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു ആണാണോ പെണ്ണാണോ. ഉടനെ ഇവിടുന്ന് മകനോ മകളെന്ന് ചോദിച്ച നേരത്ത് മകനാറഹമദുൽ കബീർ എന്ന് ചെന്നോർ, അഹമ്മദുൽ കബീറാണ് മകനാണ് എന്ന് ഉത്തരം പറഞ്ഞു.
അതാണ് നമ്മൾ ഇടക്കിടക്ക് ഈ ജാതി ബിടലിൽ കുറ്റിയ ആൾക്കാരില്ലേ, ഖുർആൻ ഓതി പള്ളയെന്നുള്ള പറഞ്ഞിട്ട് കാസറ്റൊക്കെ ഉള്ളിൽ വെച്ചിട്ട് വലിയ പരിപാടി നടത്തില്ലല്ലോ, എന്തെല്ലാം പരിപാടികളാണെന്നറിയോ. ആ രൂപത്തിൽ ഒരു പരിപാടിയായിട്ട് വന്നു, മകനാണ് അഹമ്മദ് കബീറ എന്ന് പറഞ്ഞു. ഓ അപ്പോ അപ്പൊ അള്ളാ ഇനി അള്ളയാണ് ഏറ്റാ കളി, കാരണം 10 മാസം ഗർഭമായി കഴിഞ്ഞാൽ ഇതൊന്ന് ഇറക്കി കൊടുക്കൽ റിഫായ് ഷെയ്ഖിന്റെ ഉമ്മാനെ കഴിച്ചിലാക്കൽ അള്ളാന്റെ ബാധ്യതയാണല്ലോ. അതിന്റെ ഉള്ളിൽ അതാക്കിയതും അല്ല, നിങ്ങളുടെ ഇറക്കി കൊടുക്കേണ്ട അള്ളാക്കാണല്ലോ. അങ്ങനെ അവസാനം അള്ള റിഫായ് ഷെയ്ഖിനോട്, അടിമ ദുനിയാവിൽ ഇറങ്ങുവാനായിട്ട് അള്ളാന്റെ ഏകൽ കേട്ടാരേ മൂഷിന്തോവർ. അള്ള പറഞ്ഞു റിഫായ് ഷെയ്ഖ് പുറത്ത് കയറും, ഏത് ഏകൽ അള്ളാന്റെ ഏകൽ കേട്ടാരെ മുഷിന്തോവർ. അപ്പൊ തന്നെ പ്രയാസായി ഇവർക്ക്, അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെ വെറുതെ ഇറങ്ങാനൊന്നും പറ്റില്ല, അങ്ങനെ വെറുതെ ഇറങ്ങണ പരിപാടിയില്ല. അള്ള അങ്ങോട്ട് പറയാ ഇറങ്ങ എന്താ കുട്ടികളിയാ. അപ്പോ ഒരു സമരം അതിൻ്റെ ഉള്ളില്, ഇങ്ങോട്ട് ഇറങ്ങാൻ സമരം. നിങ്ങൾ ആലോചിച്ച് നോക്കി, 10 മാസം ഗർഭമായ പൂർണ്ണ ഗർഭിണിയായ ഉമ്മാനെ അടങ്ങറാക്കി ഔലിയാകുക, അതോ ഒന്നാം നമ്പർ തമ്മാടി ആകുക? സ്വർഗം നിഷിദ്ധാകല്ല അയ്യാ, ഉമ്മാനെ ബുദ്ധിമുട്ടിച്ചവർക്ക്. ഇവിടെ കേട്ടോളി, അങ്ങനെ മൂപ്പര് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങാണ്ടായപ്പോ അള്ള ചോദിച്ചാൽ അല്ല അപ്പൊ എന്താ വേണ്ടിയേക്കിട്ട് ഇറങ്ങേ? മൂപ്പര് മറുപടി, സ്വർഗം മേനിക്കും എൻ ബയ്യാൽ തുടർന്നോർക്കും സുഖത്തോടെ തന്നാൽ ഇറങ്ങാ ഞാനെന്നോവർ. എനിക്കും എൻ്റെ മുരീദന്മാരായി വരുന്ന എൻ്റെ തരീക്കത്ത് സ്വീകരിച്ച് നടക്കുന്ന ആളുകൾക്കും 4 സ്വർഗം തരണം എന്നാ ഇറങ്ങും. ആകെ 8 സ്വർഗം അള്ള ഉണ്ടാക്കിയിട്ടുള്ളു, അതിൽ 4 എണ്ണം ബുക്കിട്, ചുമരൊക്കെ ബുക്ക് ചെയ്യും പോലെ. എനിക്കും എൻ ബയ്യാൽ തുടർന്നോർക്കും 4 എണ്ണം തരണം. അവസാനം ഈ ഉമ്മ കരുതിട്ട് വിഷമിക്കുക. റിഫായ് ഷെയ്ഖ് ആണെങ്കിൽ സമരത്തിന് പിന്മാറണമില്ല, 4 സ്വർഗം കൊടുക്കാണ്ടേ. അവസാനം അള്ള തോറ്റുകൊടുത്ത്, അള്ള തോറ്റുകൊടുത്തിട്ട് അള്ള എന്ത് ചെയ്തറിയോ, അവർക്കന്ന് 4 സ്വർഗം കൊടുത്താരെ അടിമാതുനിയാവിൽ പിറന്ന് വളർന്നോവർ. അവർക്കന്ന് 4 സ്വർഗം അള്ള അങ്ങോട്ട് കൊടുത്തിരുന്നാൽ വെള്ളങ്ങളിൽ ഇറങ്ങിക്കാളിയാണ്. അങ്ങനെ 4 സ്വർഗം ആയിട്ടാണ് റിഫായ് ഷെയ്ഖ് ഇവിടെ വന്നത്. അവിടെ ഒന്നും പ്രശ്നം തീരുന്നില്ല. ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ ദുനിയാവിൽ അധ്വാനിച്ച് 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 അവസാനം അധ്വാനത്തിലൂടെ ശ്വാസം അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവേ നിന്റെ മാർഗത്തിൽ അവസാനിക്കാനുള്ള അവസരം തരണേ എന്നാലൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ. അപ്പൊ ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നത് പഠിച്ചോ നമുക്ക് സ്വർഗം തരണേ എന്നാണല്ലോ അല്ലേ. എന്നാൽ നമ്മളെ റിഫായ് ഷെയ്ഖ് മൂപ്പര് തരീക്കത്ത് സ്വീകരിച്ചവർക്കും മൂപ്പർക്കും കൂടി കൂടിയിട്ട് അള്ളാഹനോട് പറഞ്ഞു വാങ്ങിയ 4 സ്വർഗം ഇവിടെ ദുനിയാവിൽ വന്ന് റിഫായ് ഷെയ്ഖ് കുറച്ചൊക്കെ വലുതായി നോക്കുമ്പോ നാട്ടിലൊരു ഇസ്മായിൽ കാക്കൻ്റെ അടുത്ത് ഒരു വലിയ എസ്റ്റേറ്റ്. അപ്പോൾ നാട്ടിലുള്ള ഈ എസ്റ്റേറ്റിനോട് റിഫായ് ഷെയ്ഖിനൊരു കൊതി തോന്നി. കേട്ടോളെ ഞാൻ പറയല്ല, ഇസ്മായിൽ എന്നോരിൽ ചോദിച്ചൊരു തോപ്പ് ആയേ വീലക്ക് താരുമോന്ന് കേട്ടോവർ. എന്ത് വില വേണമെങ്കിൽ തരാം ഇസ്മായിലാക്ക, നിങ്ങളെ എസ്റ്റേറ്റ് നമുക്ക് ചോദിച്ചു, എത്ര വേണമെങ്കിൽ തരാം പൈസ നമുക്ക് തരണ എസ്റ്റേറ്റ് തരണം. അപ്പോൾ ഇസ്മായിലാക്ക പറഞ്ഞു, ഞാൻ ഈ എസ്റ്റേറ്റ് സ്വർഗത്തിനെ കൊടുക്കുള്ളൂ, സ്വർഗം ഉണ്ടെങ്കിലേ കൊടുക്കുകയുള്ളൂ, ഇല്ല ഞാൻ എനിക്കങ്ങനെ അത് തരാൻ പറ്റില്ലായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, ദുനിയാവിലുള്ള മുതലന്നിൽ വേണ്ടെന്ന് ഇസ്മായിലാക്ക, നാട്ടിലെ സാധാരണ കാക്ക ഇസ്മായിലാക്കല്ലേ, മൂപ്പര് പറയാ, ദുനിയാവിലുള്ള മുതലന്നിൽ വേണ്ടെന്ന് ദുഷ്കരമായി 4 സ്വർഗം കൊടുത്തോവർ. ദുനിയാവിലൊരു സ്വത്തും തന്നാ ഞാൻ തെരുവില അറിഞ്ഞ. അപ്പം എന്നാ ഒരു കാര്യം ചോദിച്ചിട്ട് ആ 4 സ്വർഗം എടുത്തോളി അറിഞ്ഞു, മൂപ്പര് എടുത്ത് എസ്റ്റേറ്റ് വാങ്ങി റിഫായ് ഷെയ്ഖ്. അങ്ങനെ ചെയ്യൂലട്ട, അത് വേറൊരു വിഷയം, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. വെറും മൊയ്തീ ഷെയ്ഖും റിഫായ് ഷെയ്ഖും ഒന്നും ഒന്നും ചെയ്യൂല, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ദാസന്മാരാണ്. ഇത്തരം പ്രവൃത്തികളൊക്കെ മാലയിൽ ഇതിങ്ങനെ പാടി അങ്ങനെ ഇതാക്കല്ലേ, അവരെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അറിയോ. മൂപ്പര തെരീക്കത്ത് ഇങ്ങനെ പാടി പറഞ്ഞു നടന്ന ആൾക്കാർക്ക് വരെ ചെവിടും കണ്ണൊന്നും കേൾക്കാത്ത അന്നത്തെ മൂപ്പര തെരീക്കത്തിന്റെ പ്രബോധകന്മാരായ പ്രാസംഗികന്മാരുണ്ടായിരുന്നു. അവരെ പറ്റി പറഞ്ഞാ അറിയോ, പാരില്ലൂർ ദീപാറയുന്ന നേരത്ത് പൊട്ടൻ്റെ ചെവിട് കൺ വെളിവെന്ന് ചൊന്നോവർ. ആ പൊട്ടനും ചെകിടനും ഒക്കെ വെളിവ് വരാൻ തുടങ്ങി, മൂപ്പര വയലിൽ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോ. അങ്ങനെ റിഫായ് ഷെയ്ഖിന്റെ വലിപ്പം അങ്ങനെ ഇതാ വലിപ്പം, മാന ഉപദ്രവിച്ചിട്ട് അവിടെ വരുന്ന തന്നെ മനസ്സിലെ. അങ്ങനെ വന്ന ആളെ പറ്റിയുള്ള വലിപ്പം പറഞ്ഞുകൊണ്ട് നടന്നാൽ പൊട്ടനും ചെകിടനും ഒക്കെ ലെവലായി കിട്ടുന്നു. ഇവിടെ മുമ്പ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, വള്ളിക്കുന്ന് എന്ന സ്ഥലത്ത് ഒരു കിണറ്റിൽ ഒരു കിണറുണ്ടെന്നും ആ കിണറിലെ വെള്ളം കൊണ്ട് മോഹം കൈയിട്ട് അന്തന്മാർക്കൊക്കെ കണ്ണിൻ്റെ കാഴ്ച കിട്ടിയെന്നും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നല്ല അന്ന് ഭയങ്കരമായിരുന്നു ആ സമയത്ത്.
അന്ന് അന്തന്മാരൊക്കെ എന്നിട്ട് എന്താ പറഞ്ഞു തരുമോ? അന്തന്മാർ മുള കുത്തി വന്ന് മുഖം കൈ കണ്ണ് കണ്ടാണ്ട് പോയപ്പോൾ മുളടട്ട് അവസാനം കണ്ടന്മാർ കൊണ്ടുവന്ന മുള ഗോളിയർ റയോൺസിലേക്ക് കയറ്റുക, പൾപ്പ് ഡിവിഷനിലേക്ക്. ലോറിയിൽ ഇത് പൾപ്പ് ഡിവിഷനിലേക്ക് കയറ്റണ മുളത്ര വന്നിട്ടുണ്ടാണോ? എത്ര കണ്ണോട്ടന്മാർക്ക് കണ്ണുണ്ടെന്നാ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ഓരോരോ വിടലം കണ്ടു വിടും. മറ്റേ നമ്മളൊക്കെ മുമ്പ് ഈ മാല പാടുന്ന സമയത്ത് ഇതിന് ഡബ്ബ് പാടുമായിരുന്നു. ഡബ്ബ് എങ്ങനെ ഓരെല്ലാത്തിനും ഡബ്ബിങ് ഉണ്ടാവുമല്ലോ. അപ്പൊ ഡബ്ബിങ് പാടുന്ന ഒരു സമ്പ്രദായം ഉണ്ടായത് മുമ്പ്. എങ്ങനെ സാധുവായ മൂസാക്ക വിശന്ന് പൊരിഞ്ഞപ്പോ അഞ്ഞൂറ് കോമാങ്ങ അണ്ടിയോടെ മുണിഞ്ഞോവർ അടച്ചിട്ട പത്തായം തുറന്നങ്ങ് നോക്കുമ്പോൾ കാരക്ക പോലുള്ള കൂറയെ കണ്ടോവറ്. അടച്ചിട്ട പത്തായം തുറന്നു നോക്കുമ്പോൾ കാരക്ക പോലുള്ള കൂറയെ കണ്ടോവറ്. കാരക്കനെ തരാനുള്ള കൂറക്ക്. അപ്പൊ ഇതുപോലുള്ള ഓരോരോ യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് പറയാ. വളരെ വളരെ അത്ഭുതമായി തോന്നും നമുക്ക്. നിങ്ങൾ ഇടണം മൊയ്തീൻ ഷേഖിനെ പറ്റി പറയാം. മൊയ്തീൻ ഷേഖ് പ്രത്യേക കഴിവുള്ള ആളാണ്. അങ്ങനെ മൂപ്പർക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കേണ്ട ഒരാവശ്യമില്ല. കണ്ണടച്ചിട്ട് എല്ലാ കാര്യവും ദുനിയാവുള്ളത് പറയും മൊയ്തീൻ ഷേഖ്. വെറുതെ പറയല്ല, മാലക്കാരൻ പറയുന്നു, കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകൊണ്ട് കണ്ടാപോൽ കാട്ടിപ്പറഞ്ഞോവര്. കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകൊണ്ട് കണ്ടപോൽ കാട്ടിപ്പറയും ആര്? മൊയ്തീൻ ഷേഖ്. എടാ ശ്രദ്ധിക്കണം, ഈ വരി ശ്രദ്ധിക്കണം. കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകൊണ്ട് കണ്ട പോലെ കാട്ടി അങ്ങോട്ട് പറയും ആര്? മൊയ്തീൻ ഷേഖ്. അങ്ങനെയുള്ള മൊയ്തീൻ ഷേഖ് ഒരിക്കൽ ദിഫായ് ഷേഖായിട്ട് ഒളിച്ചു കളിച്ചു. നമ്മളൊക്കെ മുമ്പ് ഒളിച്ചു കളിക്കാറില്ലേ? അതേമാതിരി രണ്ട് ഷേഖന്മാർക്കൊരു പൂതി. കാരണം കുട്ടിക്കാലത്തൊന്നും കളിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ചിലവരുണ്ടല്ലേ കുട്ടിക്കാലത്ത് കളിക്കാത്ത ആൾക്കാരൊക്കെ ബെൽതായ കളിക്കൂ. കുട്ടിക്കാലത്ത് കളിച്ച് കളിച്ച് മതിയായാലോ ബെൽതായ നടക്കാരും കൂടി പോക്കില്ല. അതുപോലെ മൊയ്തീൻ ഷേഖിനും ദിഫായ് ഷേഖിനും ഒരു ഒളിച്ച് കളിക്കാനൊരു പൂതി. ഞാൻ പറയുന്നില്ല, മൊയ്തീൻ മാല പറട്ടെ. ഖോജാ മോഹിയദ്ദീനും ഞാനും കളിക്കുമ്പോൾ കണ്ണിൻ പിരീകത്തിൽ മേലെ ഒളിച്ചോറ്. ഒളിച്ച സ്ഥലം കണ്ണിൻ്റെ പിരീകത്തിൻ്റെ ഉള്ളിൽ. മൊയ്തീൻ ഷേഖ് ദിഫായ് ഷേഖും കൂടി ഒളിച്ച് കളിക്കുമ്പോൾ കണ്ണിൻ്റെ പിരികത്തിൽ കയറി ഒളിച്ച് ഒളിച്ചിട്ടാ ഇനി അവിടെ അങ്ങോട്ടാ കേൾക്കേണ്ടത്. കണ്ടില്ല കരുമേഷി മാമേനിൽ ചൊല്ലിയാർ കണ്ടില്ല ഉങ്കൽ വാരൂവീനാഥെന്നോ. കണ്ണിൻ്റെ ഉള്ളിൽ നിങ്ങളെ നോക്കിയിട്ട് കാണുന്നില്ല, ഇറങ്ങി വരികയും തമിഴിലാണ് ഉങ്കൽ ഇറങ്ങി വരികയും. ഇതിലുള്ള എല്ലാവരും തമിഴിലാ. അവർ ഷൊണ്ണ ബെയ്ത്തിന്നും യാർ ഷൊണ്ണപ്പ ഇന്തമാരിലെ വെയ്ത്തി ആര് സ്വർണ്ണപ്പ സ്വർണ്ണക്കൂടാതെ തമിഴില. അത്ഭുതം തോന്നിപ്പോ നോക്കൂ നിങ്ങൾ. ഇത്രയും കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കാട്ടിപ്പറഞ്ഞോവര്. അങ്ങനെ കാട്ടിപ്പറഞ്ഞ ആൾക്ക് കണ്ണിന്റെ വിരിയത്തിൽ കയറിയപ്പോഴോ ഉങ്കൾ ഇറങ്ങി വരി കാണാനില്ല. രണ്ടും കൂടി ഒന്ന് കൂട്ടി വായിച്ചു നോക്കി. അതുപോലെ നമ്മളെ മൊയ്തീമാലെ പറയാ പറഞ്ഞെന്താ അറിയോ? എന്നെ വിളിപ്പോർക്ക് വല്ലേ നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാവു തീരം ചെയ്യും ഞാനെന്നോ. അങ്ങനാണല്ലോ, വായ് കൂടുന്നതിനും പുത്രം കൂടുതലും വിളിച്ചാൽ മതി, പറഞ്ഞുവിട്ടാ മതി. അള്ളാ പറഞ്ഞതോ വക്കാല റബ്ബുക്കും ദുഊനിയ സ്തജിബിലക്കും. നിങ്ങൾ എന്നോട് വിളിച്ച് പ്രാർത്ഥിക്കൂ, ഞാൻ ഉത്തരം തരാം. എപ്പോന്ന് പറഞ്ഞില്ല. വായു ഉടനെ മുമ്പ് പറഞ്ഞോ? ഇല്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് പറഞ്ഞോ? ഇല്ല. ഒരു മാസം കഴിഞ്ഞിട്ട് പറഞ്ഞോ? ഇല്ല. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പറഞ്ഞോ? എപ്പോ തരാ അറിഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. മൂപ്പര് പറഞ്ഞതോ വായു കൂടുന്നതിന് മുമ്പ് ഉത്തരം തരാം. അത് മാലയിൽ പക്ഷെ അവർ സ്വർണ്ണ ബെയ്ത്തിൽ സംഗതി മാറി. അവർ സ്വർണ്ണ ബെയ്ത്ത് ബഹുജാ കിതാബൊക്കെ അല്ലേ, അതിനൊക്കെ ഉള്ള സംഗതികൾ മാറി. അങ്ങനെ ഓമൻ യുനാദിസ്മി അൽഫം ബിഖൽവതിഹി, എൻ്റെ പേരാരെങ്കിലും ആയിരം വട്ടം വിളിക്കുക ഒറ്റക്കിരുന്നിട്ട് നിസ്കരിച്ചിട്ട് ഭക്തിപൂർവം ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും ഓതിയിട്ട് പന്ത്രണ്ടരക്കായത്ത് നിസ്കരിച്ചിട്ട് ഏകാന്തമായി ഇരുന്നിട്ട് ആയിരം വട്ടം എന്നെ വിളിച്ചാൽ അജിബ് തുഹു മുസ്ലിയൻ
ഞാൻ ഉത്തരം നൽകും ഫൽയദു അതുകൊണ്ട് അവൻ വിളിക്കട്ടെ യാ അബ്ദുൽ ഖാദിർ ജീലാനീ എന്ന് 1000 വട്ടം അങ്ങനെ വിളിക്കണം ഒഴിഞ്ഞിരുന്നിട്ട് 12 അക്കാ ഹദീസ് കേച്ചിട്ട് മറ്റേ പറഞ്ഞത് ബായി ഉടനെ പുത്രം കൊടുക്കാൻ ഇതൊന്നും ഇതിനൊക്കെ മറുപടിക്ക് വരും മറുപടി എങ്ങനെ പറയാറിയോ എന്താണ് കൂട്ടരെ നിങ്ങൾക്കറിയില്ലേ നമ്മുടെ നാട്ടിലൊക്കെ നടക്കാറില്ലേ ഒരു ഡ്രൈവർ ഒരു വണ്ടിയുമായി ഇവിടെ ഇരിക്കുന്നു കൂട്ടുകാരൻ പറയുന്നു നമുക്കൊന്ന് അങ്ങാടിയിൽ പോയി ചായ കുടിക്കുക സ്റ്റാർട്ടാക്ക് എന്ന് പറഞ്ഞാൽ ഓ ഞാനില്ല എന്ന് പറയും അല്ലേ പറയില്ലേ അങ്ങനെ ചിലപ്പോൾ ഒന്ന് നിർബന്ധിക്കും 1000 വട്ടം പറഞ്ഞാലേ ചിലപ്പോൾ എന്ത് ചെയ്യുള്ളൂ ചായ കുടിക്കാൻ പോവുള്ളൂ അല്ലേ നേരെ മറിച്ച് ഓനോൻ്റെ പെങ്ങള് പ്രസവത്തിന് വേണ്ടി വന്നിട്ട് ഡ്രൈവറെ സ്റ്റാർട്ടാക്കി എന്ന് ഒറ്റവട്ടം പറഞ്ഞാലോ സ്റ്റാർട്ടാക്കും അതുപോലെയാണ് മൊയ്തീൻ ചേർത്ത് ഡ്രൈവറായി ഓലാക്കണേന് കുഴപ്പമൊന്നുമില്ല നമ്മളെന്ത് ആക്കിയാലാ കുഴപ്പമാകുള്ളൂ ഞാനങ്ങനത്തെ ഉപമയൊന്നും പറയില്ല നമുക്ക് അങ്ങനെ ഉപമ അറിയാൻ പറ്റില്ല മഹൽ വ്യക്തിത്വങ്ങളെ കുറിച്ച് ഇത്തരം ഉപമകളൊന്നും പറയാൻ പാടില്ല കേട്ടോ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിന് ഇതിന്റെ മറിമായങ്ങളാണല്ലോ ഞാൻ ഈ പറഞ്ഞുള്ളൂ അപ്പൊ ഇതിന്റെ ഇടയിൽ നടക്കുന്ന മറിമായം പറഞ്ഞു തരിക എന്നുള്ളൂ ശ്രദ്ധിക്കുക ഇനിയോ മൊഹിദ്ദീമാല കേട്ടോളി മൊഹിദ്ദീമാലയില് പിന്നെ ഒരു വരി എന്താ അറിയോ നമ്മളൊക്കെ നാളെ പരലോകത്ത് വരുമല്ലോ നമ്മളൊക്കെ പരലോകത്ത് വന്നാൽ ലോകത്തുള്ള മുഴുവൻ ആളുകളും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വരെ ഭയവിസ്വലായി നിൽക്കുക പരലോകത്ത് നിൽക്കുമ്പോൾ മാലക്കാരൻ പറയാം ചൂട് പെരുത്താ താറമ്മൽ ഞാൻ നിൽക്കുമ്പോൾ ഷൊക്കർ മോഹിയദ്ദീൻ കാവേലിലേകല്ലാ അങ്ങനെയുണ്ട് രസന്താണോ ചൂട് പെരുത്താ താറമ്മൽ ഞാൻ നിൽക്കുമ്പോൾ അവിടെ പരലോകത്ത് ഞാൻ ചുട്ടുപഴുത്ത മാംഭൂമിയിൽ ഞാൻ നിൽക്കുമ്പോൾ പടച്ചോനെ മൊയ്തീൻ ഷേഖിന്റെ കാവൽ നീ ഞങ്ങൾക്ക് വാങ്ങിക്കൊണ്ടാ മൊയ്തീൻ ഷേഖിന്റെ കാവൽ അല്ല വാങ്ങിക്കൊടുക്ക ഇതിലല്ല അപ്പൊ മൊയ്തീൻ ഷേഖ് എന്ത് ചെയ്യാ മൊയ്തീൻ ഷേഖ് തെരഞ്ഞ അള്ള അടക്കുക പരലോകത്ത് ഹലോ മൊയ്തീനെ ജോടാണ് ചങ്ങായി എമ്മിൽ കൊടുക്ക് ഇജോടെ അന്നൊരു കാര്യം ഏൽപ്പിച്ചിട്ട് കാണുന്നില്ലല്ലോ ബലെ ഞാൻ ഈ സമ്മേളനത്തിനൊക്കെ അനൗൺസ് ചെയ്യല്ലോ അതേമാതിരി എന്നാ മത്സരം അതാതാ വിചാരിച്ചതേ കേട്ടോ എന്താ നിങ്ങൾ പറയുന്നത് പരലോകത്ത് അള്ളാന്റെ കാവൽ ചോദിക്കണേ പാരോ അള്ളഹാനോട് പറയാം മൊയ്തീൻ ഷേഖിന്റെ കാവൽ നമുക്ക് വാങ്ങി തരാ അങ്ങനെ ബരി ഒന്നും കൂടി കേട്ടോളി ചൂട് പെരുത്താ താറമ്മൽ ഞാൻ നിൽക്കുമ്പോൾ ഷൊക്കർ മോഹിയദ്ദീൻ കാവേലിലേകല്ലാ കാവല് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ട പടച്ചോനെ അല്ലേ നമ്മളെ കാവല് നിൽക്കാൻ മൊയ്തീൻ ഷേഖിന്റെ കാവല് വാങ്ങിക്കൊടുക്കേണ്ട പണി ആർക്ക് അള്ളാക്കേ അതാ നമ്മൾ പറയുന്നത് അപ്പൊ ഈ മാല മൗലൂദിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇത് ഈ ദിഫായ് മാലയിൽ ഒരു ഭയങ്കരമായ അത്ഭുതകരമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോളി എന്റെ മുരീദെ പേരും പാമ്പ് തീണ്ടുകിൽ എന്നും വിഷമില്ല എന്ന് പറഞ്ഞോവർ അങ്ങനെ എന്റെ മുരീദിനെ പെരുമ്പാമ്പ് കടിക്കുകയാണെങ്കിൽ എന്നും വിഷമില്ല എന്ന് ദിഫായ് ഷേഖ് പറഞ്ഞു തന്നു അത് ആരെ കടിച്ചാലുള്ളത് വലിയൊരു സപ്താത്ഭുതകളിൽ ഒന്ന് പറയുമ്പോലെ എന്ത് എന്റെ മുരീദിന് പെരുമ്പാമ്പ് തീണ്ടുകിൽ എന്നും വിഷമില്ല എന്ന് പറഞ്ഞോവർ ഉണ്ടോ ദിഫായ് ഷേഖിന് ലോകത്തുള്ള മുഴുവൻ കാര്യം അറിയാം പാ ഈ പെരുമ്പാമ്പിന് വിഷമില്ലാനുള്ള കാര്യം നമുക്ക് അറിയില്ല വരികനെ കൂട്ടിയപ്പോ ഇതൊക്കെ നമ്മളെ വരികൾ നമ്മളെ ആൾക്കാരാണല്ലോ ഇതൊക്കെ ഇങ്ങ് കേൾക്കണം നമ്മളെ പയ നമ്മൾ ഈ മുജാഹിദീങ്ങൾ ഇവിടെ വരുന്നതിന്റെ മുമ്പ് റമദാനിലൊക്കെ സ്ഥിതി എന്താ നിങ്ങൾ റമദാനിലൊക്കെ കുറയാനല്ലല്ലോ പെണ്ണുങ്ങൾ ഓതുക ഈ അച്ചടി സബീന ഇതിങ്ങനെ മറച്ചു വെച്ചിട്ട് സൂര്യന്റെ വെളിച്ചം ഇങ്ങനെ അടുക്കളയിലേക്ക് തട്ടിണ്ടാവും എന്നിട്ട് അതിലിങ്ങനെ നോക്കി ചെല്ലലാണ് മുതലായ റമദാനിൽ 30 നാളിലും മുലകൂടി കുങ്കാലം മുലയെ തോടാത്തോവർ മരിച്ചകെ 30 മുതലായ റമദാൻ വന്ന് മൂപ്പരെ പെട്ടെന്ന് റമദാൻ വന്നപ്പോ മുല പിടിക്കുന്ന കാലവും ഒറ്റ നോമ്പ് ഒഴിവാക്കിയില്ലാണ് മുല പിടിക്കുന്ന സമയത്ത് മുല പിടിക്കുന്ന സമയത്ത് നോമ്പ് പറന്നില്ല ചക്കായി എന്തൊരു കോളാണ് ഒരു കാൽമേൽ നിന്നിട്ട് ഒരു കത്തം തീർത്തോവർ ഇതൊക്കെ ഉണ്ട് ഒരു ഒരു കത്ത ഒറ്റക്കാൽമേൽ നിന്നിട്ട് സൈക്കിൾ ബാലൻസോ ഇങ്ങനത്തെ 100,000 കാര്യമുണ്ട് കേട്ടോ ഇനി ഓരോരുത്തർക്ക് പറ്റിയ തരത്തിലാണ് മാലകൾ ഉണ്ടാകുക നമ്മളെ പൂർണ്ണ ഗർഭിണിയായ പെണ്ണുങ്ങൾക്ക് പറ്റിയൊരു മാല ഏറെ മീകന്തുള്ള പേറ്റ് വരുത്തത്തിൽ ഇന്ദർ സഹാബികൾ പേരിനെ ഓതുകിൽ കുറിമുടി മൂന പള്ള തന്നിന്ന് കുട്ടി പിറക്കലിൽ ഇല്ലാശക്കെന്നോവർ അങ്ങനെ നിങ്ങൾക്ക്
പൂർണ്ണ ഏറെ മികന്തുള്ള പേറ്റ് വരുത്തത്തിൽ പത്ത് മാസം പൂർണ്ണ ഗർഭിണിയായിട്ട് പേറ്റ് നോവ് അനുഭവിക്കുമ്പോൾ ഈ നഫീസത്തുമാല അങ്ങോട്ട് ചെല്ലിയാൽ കുറിമുടി മൂനപ്പള്ള തന്നീന്ന് കുട്ടി പിറക്കലിൽ ഇല്ലാ ശക്കന്നോവർ കുട്ടി പറക്കണതിൽ യാതൊരു സക്കുമില്ല. കൂറിമുടി മുനപ്പള്ള തന്ന പള്ളക്കേതാ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിനിങ്ങനെ കുട്ടി കൊണ്ട് പോരാൻ ഒരു പണിയില്ല. അതുകൊണ്ട് മുമ്പ് ഇത് പാടിയിട്ട് ഉമ്മീൻ കുട്ടിയും തള്ളിയും തെറിച്ചു നോക്കുക. എന്നിട്ട് അതിന് ഈ മരിച്ചുപോയ പെണ്ണുങ്ങൾക്ക് ആങ്ങളാരുണ്ടാവും. അങ്ങനെയാണ് ഓല് ലാൽ സലാം എന്നായത്. ഇതൊക്കെ ഇസ്ലാമിൻ്റെതാണെങ്കിൽ നമ്മളില്ല ലാൽ സലാം. അങ്ങനെയാണ് ഓല് ലാൽ സലാം വിളിച്ച് അങ്ങനെ അമ്പയ്ക്ക് പോയത്. മനസ്സിലായി? അങ്ങനെയാണ് മതമില്ല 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 എന്ന് പറഞ്ഞു. ഇത് മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിൻ്റെ തീയാണ് പ്രശ്നം എന്ന് ചെറുപ്പക്കാരൻ പാടാൻ തുടങ്ങിയത് അപ്പളാ. അതുവരെ ഓം വിചാരിച്ചിട്ട് ഇസ്ലാമിൻ്റെ മതം എന്താണെന്ന് പറഞ്ഞോ. ഇതൊക്കെ മതമാണെന്ന് ഓൻ്റെ വിചാരം. ഓൻ്റെ പെങ്ങള് പ്രസവിക്കാൻ കിടക്കുമ്പോൾ അപ്പുറത്ത് നഫീസത്ത് മാല, അപ്പുറത്ത് പ്രസവ വേദന. അങ്ങനെ രണ്ടും കൂടി അവസാനം തീർന്നു പോവുക. മരിച്ച് മയ്യത്തുണ്ടാവും അതിൻ്റെ വയ്യാലെ പോണ ആങ്ങളെ ലാൽസല എന്ന് പറഞ്ഞില്ലല്ലോ അത്ഭുതമുള്ളൂ കേട്ടോ. മറിമായം പോയി പോയി ഇതെല്ലാം കൂടി മറിഞ്ഞു വീണ്. അപ്പൊ ഏതായിരുന്നാലും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനി ബദർമാല ഒക്കെ സാമ്പിളാ. ഞാൻ പറഞ്ഞല്ലോ ബദർമാലയെ പറഞ്ഞത് ദണ്ണം ബലാവും വബാവും അണയാമൽ തരുളൽ ബാധിങ്ങൾ അങ്ങനെ ദണ്ണം ബലാവും വബാവും ഇത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്ലേഗും വബാ എന്ന് പറഞ്ഞാൽ പ്ലേഗും അത് വരികയാണെങ്കിൽ അരുളർബാദിരീങ്ങൾ കാവേലിയിലേകല്ല ബദിരീങ്ങളെ കാവലുകൊണ്ട് പഠിച്ചോനെ സുഖപ്പെടുത്തിക്കൊണ്ടാന്ന്. അങ്ങനെ പ്ലേഗൊക്കെ വന്നാലേ ബദിരീങ്ങളുടെ ആ കാലത്തുണ്ടായിരുന്ന ആളുകളൊക്കെ ഇത്തരം പ്ലേഗൊക്കെ ബാധിച്ചിട്ട് ഓരോട് ചോദിക്കുന്ന ആൾക്കാരോട് യുദ്ധം ചെയ്ത് ഷഹീദായതാ. ഓരോണിപ്പം വിളിക്കുന്നത് ബദർമാലാറിനത്. അപ്പോൾ അള്ളാഹു റസൂലും പഠിപ്പിച്ച ആദർശത്തിൽ നിന്ന് ജനങ്ങളെ അതിവിദൂരം യാത്രയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ മാല മൗലൂദുകൾ. ഇനി അവസാനമായി ഒരു മാലയും കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ശ്രദ്ധിക്കുക, നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള ഒരു മാല. മറ്റേ കുറേ ഇങ്ങനെ പോയി അവിടെയൊക്കെ പോയി ഇനി മലപ്പുറം ജില്ലയിൽ നിർത്തും നല്ലതാണല്ലോ അല്ലേ. നമ്മൾ ഓമാനൂർ ശുഹദാക്കന്മാരെ പറ്റിയൊരു മാലയുണ്ട്. ഈ ഓമാനൂർ ശുഹദാക്കന്മാർ ശുഹദ ആയത് എന്തുകൊണ്ട് എന്ന് വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു മാല കേട്ടോളി. ഓമാനൂർ ശ്രോതാക്കന്മാരെ നേർച്ചപ്പെട്ടിയിലാണുള്ള പേസറിൽ ഉണ്ടല്ലേ ആള്. പേസ് എന്തെങ്കിലും വീണുപോയാൽ പൈസയൊക്കെ കാണാതെ പോവുക, ലക്ഷക്കണക്കിന് ഉറുപ്പിയൊക്കെ കാണാണ്ട് പോയാൽ ഓമാനൂർ ശ്രോതാക്കന്മാരുടെ നേർച്ചക്കുറ്റിയിൽ ഒരു 50 പൈസ 5 റുപ്യ 10 റുപ്യ ഇട്ടാൽ പോയ പൈസ തിരിച്ചിട്ടുന്നാ. അങ്ങനെ കുണ്ടോട്ടിയിൽ നേർച്ചക്കുറ്റി അടിച്ചു പോയി ഓമാനൂർ ശ്രോതാക്കന്മാരുടെ കുറ്റി. അങ്ങനെ ഈ കുറ്റി കമ്മിറ്റിക്കാർ ഈ നേർച്ച കമ്മിറ്റിക്കാർ എസ് ഐ എടുത്തിരുന്ന് എസ് ഐൻ്റെ അടുത്ത് പരാതി കൊടുത്തപ്പോൾ എസ് ഐ പറഞ്ഞു തമാശക്ക് പറഞ്ഞു നിങ്ങൾ വേറൊരു കുറ്റി ഉണ്ടാക്കിയാടെ വെച്ചോളി, നമുക്കൊരുപാട് പണിയുണ്ട്, എന്നാൽ അതിലൊരു ഐ ബി സെറ്റ് പോയ കുറ്റി പിന്നെയും വരുമല്ലോ എന്ന് പറഞ്ഞു. ഉടനബല് മുജാഹിദാൻ തോന്നുന്നുണ്ട്, അയാളെ പേര് കൃഷ്ണയ്യരുതാണ്. അയാൾക്ക് തോന്നുന്ന ബുദ്ധി പോലും നമുക്ക് തോന്നാറില്ല എന്നർത്ഥം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ ഓമാനൂർ ശ്രോതാക്കന്മാരുടെ നേർച്ചക്കുറ്റി ഉണ്ടായതിനെ പറ്റി ഓൽ എന്നെ ഉണ്ടാക്കിയൊരു മാല കേട്ടോളി. ഞാനിതിന് അർത്ഥമൊന്നും തരില്ല, നല്ലോണം ശ്രദ്ധിച്ച് കേട്ടോളി കേട്ടോ. കാരണം ഇതിന് അർത്ഥം പറഞ്ഞാൽ സ്ഥലം മതിയാവില്ല, അതുകൊണ്ടാ കേട്ടോ കേട്ടോളി. ഇല്ലെങ്കിലും പതി ഓമാരാഗൽ ചെയ്ത് ഷഹീദായൊരു മൂപ്പേരാം അല്ലാവിൻ കൃപ ലഭിച്ചോരാം ഹസൻ കുലത്തിൽ പിറന്നോരാം. അലി അള്ളാവിൻ്റെ ഹസൻ കുലത്തിൽ പിറന്നോരാണ് ആര്, നമ്മളിവിടെയുള്ള ശോതാക്കന്മാരെ നബിൻ്റെ പൗത്രന്മാരുടെ ആ കുലത്തിൽ പിറന്നോരാണ്. അത് അന്നവരിൽ വന്ന മട്ടാനെ യുദ്ധം നിർബന്ധമായതിൽ പെട്ടാനേ, ഒരു യുദ്ധം ചെയ്യാൻ നിർബന്ധരായതാണ്. കന്നം ഹിന്ദുക്കൾ വന്നിട്ടാനെ വീടും മറ്റും മേരിത്തിട്ടാനേ അറിയാലോ. അങ്ങനെ വീടൊക്കെ അമുസ്ലിങ്ങളായ ആൾക്കാർ നമ്മളത് മുസ്ലിങ്ങളിൽ ചുട്ടുകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതിൻ കാരണമുണ്ടായൊരു കാലത്ത് എമ്പും പുഷായിൽ എന്നൊരു ദേശത്ത് അന്ന് സ്വരൂപകുലത്തിൽ പ്രകാശിത്ത് അമ്മാളു അമ്മ എന്നൊരു ഓമന നാമത്തെ നാട്ടോടെ കേളി കേട്ടോളാം.
ഈ സംഭവം ഉണ്ടാകാൻ കാരണം നാട്ടിലൊരു അമ്മാളും അമ്മ എന്ന് പറയുന്ന ഒരു കേളി കേട്ടൊരു പെണ്ണുണ്ട്. ഇനി ബാക്കി കേട്ടോളെ, ഇനി ഞാൻ വിശദീകരിക്കില്ല. ചുണ്ടും ചിരിയും മഴകാലെ മൊട്ട് മലർന്ന പൂ പോലെ മുഖം ചെപ്പ് ബാധിച്ച സ്ഥാനമാലേ കട്ടിയാടിത്തടം ചന്തി കുലുക്കിയിട്ട് കൈവീശി അന്ന നടത്തം നടന്നിട്ട് കൊഞ്ചിക്കുഴഞ്ഞ് വരുന്നത് കണ്ടിട്ട് പെട്ടാളും എസ് വിട്ടാളും അങ്ങനെ എസ് വിട്ടവരാണ് അവിടെ ഷഹീദായത്. ഇങ്ങനെ കുഞ്ഞിക്കൊയങ്ങനെ വരുന്നത് കണ്ടപ്പോളെ എസ് വിട്ടുപോയി. അങ്ങനെ എസ് വിട്ടിട്ട് ഓല് ചീന്തിട്ട പറകെടുത്ത് അടിച്ച് ശരിയാക്കിയത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഇത് വളരെ അത്ഭുതകരമായ ഒരു കഥയാണ്. ഇതിൻ്റെ രണ്ടാം ഭാഗം ഇൻഷാല്ലാ ഇനി വേണമെങ്കിൽ ഒന്നും കൂടി വെക്കാം. ഇന്ന് സമയം മാത്രമല്ല, ഒരുപാട് ഒരുപാട് പ്രസംഗങ്ങൾ ഈ മാസം കംപ്ലീറ്റ് യാത്രയും ഒക്കെ ആയിട്ട് വളരെ ക്ഷീണിതനാണ്. അതുകൊണ്ട് മാല മൗലൂദ് പാർട്ട് 2 ഇൻഷാല്ലാ വേണമെങ്കിൽ നമുക്ക് അടുത്തതിന് വെക്കാം. അള്ളാഹുവിനോട് നമുക്ക് ലലാലത്തിലേക്ക് പോയ ആൾക്കാരെ ഹിദായത്തിലേക്ക് കൊണ്ടുവരലാണ് നമ്മൾ ലക്ഷ്യം. പാർട്ട് 2 വെക്കലല്ല, മാന്യമായി മനോഹരമായി സന്തോഷപൂർവ്വം നിങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക, സത്യം ഉൾക്കൊള്ളുക. അള്ളാഹു അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചു മരിക്കാൻ അള്ളാഹു എന്നെയും നിങ്ങളെയും തുണക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ അർഹമുർ റഹീമായ തമ്പുരാൻ എനിക്കും നിങ്ങൾക്കും പുറത്തു മാപ്പായി തിരുമാറാകട്ടെ. കൂട്ടത്തിൽ നിന്ന് മരിച്ചു പിരിഞ്ഞുപോയ നമ്മുടെ മുഅ്മിനുകളായ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകുമാറാകട്ടെ. ആരോഗ്യമില്ലാതെ ആശുപത്രികളിലും വീടുകളിലും കഴിയുന്ന സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹു ശാന്തിയും സമാധാനവും നൽകുമാറാകട്ടെ. അല്ലാഹു മൗഫില്ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലാഹിയായി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്തി യാ ഖാലിയൽ ഹാജാത്ത് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉ ദുആ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിനാ അദാബന്നാർ ആമീൻ. ആദർശത്തിന്റെ ശബ്ദം, പ്രവാചകന്മാരുടെ പ്രബോധനത്തിലെ കാതലായ വശം, മയപ്പെടുത്താതെ വെട്ടിച്ചുരുക്കാതെ കൂട്ടിച്ചേർക്കാതെ തനിമയോടുകൂടി അവതരിപ്പിക്കുന്നു.